Yes, Asha. Prayer. Dear Father, thank you for every seed that has been filled here today, for each mind and heart that fills the presence of this room, we thank you. Only you truly know what we are setting out to accomplish today. Amen. Welcome to the 10th edition of Conflicts of High Flyers, the unveiling journey of life inspiring generations. Yes, this is a wonderful platform. This is a wonderful, you know, a journey where we can hear from successful personalities. To begin with utmost respect, would like to welcome the brain heart, you know, the master brain of this program, our very beloved Dr. V.V. George Guti sir, principal, JPM Arts and Science College, for the welcome address. Welcome, sir. Good morning, one and all. Most respected resource person of the day, Sri T.J. Jacob Thoppen, DAG, respected manager of the college, Very Reverend Father Jobi Vellapalakkal, Vice Principal Father Tony Adiguli, Bursar Father Jobin Koonambari, Father Litto Kulipparambil, Mr. Akhinand, Head of the Department of Tourism, other heads of the departments, teachers, and most respected and beloved students of JPM College. Today, we are attending the 10th edition of Conflicts of High Flyers. For the kind information of the resource person and knowledge of the first year UG students attending this session for the first time, I would like to give a brief introduction about the program. Conflicts of High Flyers is an innovative practice of the internal quality assurance cell, IQAC, of this college, developed with a noble mission of helping our students dream high and achieve them through a systematized hard work. The practice involves ambition survey, conduct of ambition survey, among students for the commencement of the program, and the second towards the end of the year, a series of sessions. The session of Conflicts of High Flyers are conducted by very successful persons standing before the students, explaining the hurdles the person confronted with in his or her studies and career, and the method by which such hurdles had been overcome. We believe that such a sharing by a very important personality, such very successful and important personalities, will go a long way in inspiring and promoting the students of JPM who are mostly hailing from families of migrants, poor farmers of the landlocked high ranges. This is about the innovative practice. So this is a system to the exam of different persons from different walks of life. Okay, today we have a very important person with lot of differences and experiences to conduct the 10th edition of Conflicts of High Flyers. The person is none other than Dr. T.J. Jacob, Dean, Central Reserve Police in 1979, promoted as DVSP in 1940, I welcome you to this program. Welcome, sir.
I also take this opportunity to welcome our respected manager, Father Jobi Vallapalli. Welcome, Father. I welcome the Vice Principal of the College, Father Tony Adiguri, Bursar of the College, Father Jobins, Aditu, Heads of the Departments, and all students of JPM. To the 10th edition of Conflux of High Players. Thank you, Ms. On behalf of everybody here, would like to welcome our very beloved principal, Dr. V.V. Georgiotti, sir, to the 10th edition of Conflux of High Players. We have with us our very respected manager, Reverend Father Jobi Vallapalli, CSD. On behalf of everybody, would like to welcome our beloved father for the words of blessing. Father, please. A very good morning, most respected Dr. T.J. Jacob Tokil, retired DIG CRPF, our beloved principal Dr. V.V. Georgiotti sir, Father Tony Adugudil, our vice principal, Father Jobin, our bursar, Father Litto, respected heads of the departments, dear staff, dear and loving students. Once again, I would like to extend a very warm and cordial welcome to our resource person, Jacob sir, on behalf of John Paul Memorial Educational Institutions situated at District of Idukki, Kanjiyar. Today we are blessed to have an eminent person, as it is introduced by our beloved principal, Dr. V.V. Georgiotti sir. എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കോൺഫ്ലക്സ് ഓഫ് ഹൈ ഫ്ലയേഴ്സ് നമ്മെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വിജയം കൈവരിച്ച വ്യക്തികളോട് കൂടെയുള്ള യാത്രയാണ്. സോ ഇറ്റ് ഇസ് ബിക്കോസ് ഓഫ് ദാറ്റ് ദിസ് റിട്ടൺ ആസ് അൺവൈലിംഗ് ജേർണി ഓഫ് ലൈഫ് ഇൻസ്പയറിംഗ് ജനറേഷൻസ്. ആ വേർഡ്സ് അല്ലെങ്കിൽ ആ സെന്റൻസ് വളരെ മനോഹരമായിട്ട് ക്രിയാത്മകമായിട്ട് ഈ കോൺഫ്ലക്സ് ഓഫ് ഹൈ ഫയേഴ്സ് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ജേക്കബ് സാറ് വളരെ മനോഹരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ വളർന്നു വരുന്ന തലമുറയെ എങ്ങനെ എപ്രകാരം മുൻപോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു ചൂണ്ടു വലകയായിട്ട് അത് ഏറ്റവും നല്ല രീതിയിൽ യുവ മനസ്സുകളെ, യുവചേതനകളെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട്, മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. ഓരോ പോസിറ്റീവ് ചിമിസ്റ്റിക് തിങ്കിങ് എന്ന് പറയുന്നത് that will always inspire us, always motivate us, and it always challenges us. നമ്മളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാൻ, പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ, at the same time challenges us. നമ്മളെ എപ്പോഴും ചലഞ്ച് ചെയ്യാനായിട്ട് പ്രേരണയായി തീരട്ടെ, അല്ലെങ്കിൽ അതിനുള്ള വേദിയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. ഈ സെക്ഷൻ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9 സെക്ഷനുകള് നമ്മുടെ സെക്കൻഡ് ഇയർ ആൻഡ് തേർഡ് ഇയർ സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്തു. ഈ 10-ാമത്തെ സെക്ഷനിൽ സാറ് പറഞ്ഞതുപോലെ ഈ വർഷം ജെ പി എമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാതായനം തുറന്നിടുകയാണ്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഇംപ്രഷൻ ഇസ് ദ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ജേക്കബ് സാറുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചു തരും എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയാണ്. സാറ് പറഞ്ഞു തരുന്ന ചിന്തകളിലൂടെ യാത്ര ചെയ്യുവാനായിട്ട് ജെ പി എം കലാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന പുതിയ കുട്ടികൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. നല്ല ഒരു സെഷൻ ആശംസിക്കുന്നു. ഭാഷ ഒരു പ്രശ്നമായിട്ട് നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല. ഏത് ഭാഷയെ ചോദിച്ചു കഴിഞ്ഞാലും വളരെയേറെ തന്മയത്വത്തോടെ
അതിലേറെ കൃത്യതയോടുകൂടി നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനായിട്ട് ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട ജേക്കബ് സാറിന് സാധിക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ കുട്ടികളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സെക്ഷൻ എല്ലാ തരത്തിലും ഈശ്വരാനുഗ്രഹം നിറഞ്ഞ പുതിയ ചിന്തകളെ ആലോചിച്ച് മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ ചിന്തകളെയും ഭാവനകളെയും ആഗ്രഹങ്ങളെയും ഏറ്റവും നല്ല രീതിയിൽ മുൻപോട്ട് നയിക്കാനായിട്ട് നല്ല രീതിയിൽ ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും പ്രാർത്ഥനാ നിർഭരമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നു കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much, Father, and as Father told us, he was recruited as sub-inspector in Central Reserve Police Force and won the following medals: bronze medal in indoor Sri Lanka Bangladesh meet. In 1980, he became the best swimmer in India with 3 national records in 200 meter butterfly stroke, 200 meter individual medley, and also 400 meter in individual medley. He represented India in 1982 in Asian Games and was the finalist in 400 meter individual medley, won swimming medal in South Asia Federal Games. You know, in 1984, he represented India in Asian Swimming Championship and All India Poly Swimming Champion from 1980 to 1990. In 1990, on promotion as BYSP was posted in Geelong. In 1992, he was selected for deputation with Special Protection Group. He performed security duties with 4 prime ministers and the Gandhi family within the length and width of country, as well as 7 foreign countries including United States of America. In 2001, as second in command, returned to CRPF. 2003, promoted as commander. 2005, re-inducted into SPG. And during, you know, his SPG tenure, he was awarded with Police Medal for Meritorious Service and President Police Medal for Distinguished Service. He was also awarded with Director SPG Commendations on approximately 35 feet. He was awarded DG's Commendation Disc and led on 3 occasions in RPF. You know, we have with us such a fabulous person. On behalf of our management, very beloved principal, all the faculty, all the students, would like to welcome Dr. T.J. Jacob Koppel, retired PIG, CRPF. Sir, now the session is all yours. Welcome, sir. Thank you very much. Respected manager father, Joby Vellaplakkil, the vice principal, Barsar father, Father Lito, Principal Sri George Kuti, the faculty members, and all those who are listening to me. Thank you very much for inviting me as a speaker to your esteemed organization. It's really an honor. I'll be more than happy to share my experiences with you people. I thank Dr. George Kuti for putting me in the bracket of
high flyers. I'm not sure whether I'll be fitting into that bracket, because I understand that this is the 10th edition and many, many highly prominent and eminent persons have addressed you. They are all, they have proved their mettle in academics as well as entrepreneurship. I consider myself as an achiever, definitely, but not as a high flyer anyway. Mine is a little different situation, as explained by Dr. George Ugutti and announced by the presenter. My route was different. It was not at all a care. I want to ask one thing, Dr. George Ugutti, kindly let me know whether you are hearing, because I had to rush to some other location for want of internet. And the like current boy on the last minute and Odi Dana. Can you hear me? Yes, sir, yes. Okay, fine. Jan, I'm very proud to call myself an achiever, starting from a humble beginning. Jan Palayade Adita Palayal in the 3 kilometer Dure Villiapali and the Brainavuru Sherya Gramatilana Janichada. അപ്പോൾ അവിടുന്ന് ഞാൻ വളർന്ന് വേറൊരു റൂട്ടിൽ കൂടി, അതായത് സ്പോർട്സ് എന്ന് പറയുന്ന റൂട്ടിൽ കൂടി മുകളിലേക്ക് കയറി ഒരു ഒരു സീനിയർ ഗവൺമെൻറ് ലെവലിൽ എത്തി അവിടുന്ന് റിട്ടയർ ചെയ്യാൻ സാധിച്ചതുകൊണ്ട്, ഇതിനു മുമ്പ് അഡ്രസ്സ് ചെയ്തിരുന്ന എല്ലാവരും അക്കാഡമിക്സും എൻ്റർപ്രണർഷിപ്പിനെ പറ്റി ഫോക്കസ് ചെയ്തതുകൊണ്ടും, ഐ വിൽ ബി കോൺസെൻട്രേറ്റിംഗ് മോർ ഓൺ ദ ലെസർ മോർട്ടൽസ്, ദോസ് ഹു ആർ നോട്ട് ആസ് ഗുഡ് ആസ് ദ champions in your college, the academically the best people. I'll be focusing on those people who having different abilities, different talents. I was told that last year your college bagged 5 top ranks in the university. That's outstanding, beating the well-established old colleges where Dr. George Ugutti was also once a professor. I congratulate all the rank holders and the management, and especially Dr. George Ugutti, who is actually, as far as I know, doing a selfless service for bringing up the standard of education in that part of our state. ഞാൻ 1979 സെന്റ് തോമസ് കോളേജിൽ നിന്ന് ഹലോ ശ്രീഷ്മ സുരേഷ് കുഡ് യു പ്ലീസ് മ്യൂട്ട് മൈക്രോഫോൺ Suresh, could you please mute your microphone? Okay. ഞാൻ സെന്റ് തോമസ് കോളേജിൽ നിന്ന് പഠനം കഴിഞ്ഞ് പോയത് 1979 അതിനുശേഷം ആണ് ഡോക്ടർ ജോർജ് കുട്ടി അവിടെ എംകോമിന് പഠിക്കാൻ വേണ്ടി വന്നതും. അതുകൊണ്ട് പേഴ്സണലായിട്ട് ഡോക്ടർ ജോർജ് കുട്ടി എനിക്ക് പരിചയമില്ല. 2010 അദ്ദേഹം സെന്റ് തോമസ് കോളേജിൽ ബികോം അലുമിനി അസോസിയേഷനിൽ എല്ലാ അതുവരെ പഠിച്ചിരുന്ന ബികോംകാരെ അവിടെ ഇൻവൈറ്റ് ചെയ്ത് ഒരു ഫെലിസിറ്റേഷൻ സെറിമണി നടത്തി. അതിൽ എന്നെയും വിളിച്ചിരുന്നു, പക്ഷേ അന്നും ഒരു പക്ഷേ ഞങ്ങൾക്ക് ഡയറക്റ്റ് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം വേറൊരു കാര്യത്തിലേക്ക് വേഗം പോകേണ്ടിയിരുന്നുകൊണ്ട് ആ ഫെലിസിറ്റേഷൻ കഴിഞ്ഞ് ഉടനെ അവിടുന്ന് ഞാൻ എനിക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് ജോർജ് കുട്ടി സാറുമായിട്ട് എനിക്ക് പേഴ്സണലി
കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല പക്ഷേ വാട്ട് എവർ ഡയലോഗ് ഓർ വാട്ട് എവർ ഇന്ററാക്ഷൻ വി ഹാഡ് ഓവർ ഫോൺ അതിൽ നിന്ന് എനിക്ക് അദ്ദേഹത്തിനെ പറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞത് അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എമിനന്റ് പേഴ്സണാലിറ്റീസ് ആൻഡ് ഹാർഡ് വർക്ക് കൊണ്ട് ടോപ്പിലെത്തിയ ആളുകളെ നിങ്ങൾക്ക് പുറത്തേക്ക് നോക്കേണ്ട കാര്യമില്ല നിങ്ങളുടെ പ്രിൻസിപ്പാളിനെ തന്നെ നോക്കിയാൽ മതി ഐ തിങ്ക് ഹി ഈസ് വൺ ഓഫ് ദ ബെസ്റ്റ് മോഡൽസ് എനിവേ ഞാൻ ആ ലെസർ മോഡൽസിനെ പറ്റി പറഞ്ഞു ഡിഫറെന്റ് ആയിട്ടുള്ള ടാലൻസിൽ ഉള്ള ആൾക്കാരെ പറ്റി അവർക്ക് അവരെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഫോക്കസ് കാരണം ഇതിനു മുമ്പ് പറഞ്ഞ സ്പീക്കേഴ്സ് എല്ലാവരും തന്നെ അക്കാഡമിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള ഗൈഡ് ലൈൻസും ഗൈഡൻസും അല്ലെങ്കിൽ എന്റർപ്രണർഷിപ്പിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു ആൻഡ് ഐ എം ഷുവർ ദേ വിൽ അച്ചീവ് സംതിങ് ത്രൂ ദെയർ ഹാർഡ് വർക്ക് ഈ എൻ്റെ ലൈനിലുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്നെ പറ്റി ഒരു ചെറിയ ഞാൻ വളർന്ന ഞാൻ വന്ന ആ വഴികൾ ഒന്ന് വിവരിക്കാം മോസ്റ്റ് ഓഫ് ദ തിങ്സ് പ്രസന്റർ എന്നെ പറ്റിയുള്ളത് എൻ്റെ സ്വിമ്മിങ് ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു എങ്കിലും ഞാൻ തുടങ്ങാം പലയിലെടുത്ത് വെള്ളിയപ്പള്ളി എന്നുള്ള സ്ഥലത്തെ തോപ്പിൽ ഹൗസ് അവിടുത്തെ 8 മക്കളിൽ 6-ാമത്തിനായിട്ടാണ് ഞാൻ ജനിച്ചത് എൻ്റെ പേരൻസ് രണ്ടുപേരും പ്രൈമറി സ്കൂൾ അധ്യാപകരായിരുന്നു ഈ 8 പേരുടെ പഠനവും അവരുടെ കാര്യങ്ങളും നോക്കുന്ന ആ ബിസി ഷെഡ്യൂളിനകത്ത് ഞങ്ങൾക്കൊന്ന് പേഴ്സണലായിട്ടൊരു അറ്റൻഷൻ തരാനോ എല്ലാവരെയും പഠിപ്പിക്കാനോ അങ്ങനെയുള്ള സമയമൊന്നും എൻ്റെ ഫാദറിനും മദറിനും ഇല്ലായിരുന്നു അതുകൊണ്ട് തന്നെ നമ്മൾ കളിയിലും കാര്യങ്ങളിലുമായിരുന്നു കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നത് പാലാ മീനച്ചിലാറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട് അപ്പോൾ ആ സമയത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നവംബർ മാസം കഴിഞ്ഞാൽ നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി 3-5 മാസത്തേക്ക് ആ ആറ്റിൽ വെള്ളം തീരെ കുറവായിരിക്കും അപ്പോൾ ആറിനകത്ത് ആറിൻ്റെ അപ്പുറവും ഇപ്പുറത്തും കരകളിൽ നിറയെ മണലാണ് കിടക്കുന്നത് ആ മണലായിരുന്നു ഞങ്ങളുടെ കളിയുടെ സ്ഥലങ്ങൾ വേറെ ഗ്രൗണ്ടുകളും കാര്യങ്ങളും അടുത്തില്ലാത്തതുകൊണ്ട് എല്ലാ ഈവനിങ്ങിലും ആ മണലിൽ പോയി ഈ നാട്ടിലുള്ള എല്ലാ എൻ്റെ സമപ്രായക്കാരും അല്ലെങ്കിൽ എൻ്റെ സീനിയേഴ്സും ജൂനിയേഴ്സും ഞങ്ങളെല്ലാം കൂടെ എന്തെല്ലാം ചാട്ടം ഓട്ടം കിളികളി കബഡി കളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടത്തി അതായിരുന്നു നമ്മളുടെ വിനോദം ഇന്നത്തെ പോലെ അന്ന് മറ്റു വിനോദങ്ങൾക്കൊരു ചാൻസേ ഇല്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏകദേശം എനിക്ക് തോന്നുന്നു 5-ാം ക്ലാസ് 6-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പാലാ സെന്റ് തോമസ് കോളേജിലുള്ള ഒരു സ്വിമ്മിംഗ് പൂൾ ഉള്ളതിൽ അവിടെ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പലരുടെ കൂട്ടത്തിൽ തന്നെ അവിടെ പ്രാക്ടീസിന് പോകുമായിരുന്നു മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പോകുമായിരുന്നു അദ്ദേഹത്തിനെ ഫോളോ ചെയ്തുകൊണ്ട് ഞങ്ങൾ ബ്രദേഴ്സ് എല്ലാവരും തന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി ഇപ്പോൾ ഇവിടെ ആദ്യ തുടക്കത്തിൽ തന്നെ പറയാം ഇന്ന് ഞാൻ ഇവിടെ ഈ ലെവലിൽ എത്താൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം ഒരു ഘടകം എന്ന് പറയുന്നത് പാലാ സെന്റ് തോമസ് കോളേജിലെ ഒരു ആ സ്വിമ്മിംഗ് പൂളായിരുന്നു അന്ന് ആ സ്വിമ്മിംഗ് പൂൾ അവിടെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ലൈൻ മാറ്റെന്തെങ്കിലും ആവുമായിരുന്നു അങ്ങനെ സ്വിമ്മിങ്ങിലേക്ക് ഒരു ഇൻട്രസ്റ്റ് വന്നു പഠനത്തിനേക്കാൾ കൂടുതൽ എനിക്ക് എപ്പോഴും കോൺസെൻട്രേഷൻ്റെ എൻ്റെ സ്പോർട്സിലായിരുന്നു സ്വിമ്മിങ്ങിൽ കാരണം ഞാൻ തുടക്കത്തിൽ തന്നെ എൻ്റെ സഹപാഠികളെക്കാട്ടിലൊക്കെ മുമ്പിൽ തന്നെ നീന്താൻ എനിക്കൊരു ടാലൻ്റ് ഉണ്ടായിരുന്നു അതുകൊണ്ടായിരിക്കണം ഞാൻ അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്തു 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സ്റ്റേറ്റ് സ്കൂൾ ചാമ്പ്യനായി ആ സമയത്ത് ആദ്യമായിട്ട് സ്പോർട്സിൽ പല ഏരിയയിൽ ഒരു സ്കോളർഷിപ്പ് ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയത് എനിക്കായിരുന്നു അന്ന് കിട്ടിയത് 400 രൂപ അതായത് 1974 കാലയളവിലാണ് 400 രൂപയുടെ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ തുക തന്നെയായിരുന്നു അതൊരു ഏറ്റവും ആദ്യത്തെ എൻ്റെ റിവാർഡായിരുന്നു സ്വിമ്മിങ്ങിൽ നിന്ന് കിട്ടിയത് 10-ാം ക്ലാസ് 200-290 മാർക്ക് മേടിച്ച് ഞാൻ പാസ്സായി അതായത് 48% മാർക്ക് പക്ഷേ അത് തീരെ മോശമൊരു മാർക്കല്ലായിരുന്നു ആ സമയങ്ങളിലൊക്കെ ഫസ്റ്റ് ക്ലാസ് 60% ഫസ്റ്റ് ക്ലാസ്സും എനിക്ക് തോന്നുന്നത് ആ റാങ്ക് എന്നൊക്കെ പറയുന്നത് ആ സമയത്ത് എൻ്റെ സമയത്ത് 400-420 മാർക്ക് കിട്ടുന്നതായിരുന്നു സ്റ്റേറ്റിൽ റാങ്ക് ഒക്കെ വന്നുകൊണ്ടിരുന്നത് അതിനുശേഷം സ്റ്റാൻഡേർഡുകളൊക്കെ ഒത്തിരി കുറഞ്ഞതുകൊണ്ടാണോ പിള്ളേരുടെ കഴിവ് കൂടിയതുകൊണ്ടാണോ എന്നറിയത്തില്ല ഇപ്പോൾ 600-ൽ 600 അല്ലെങ്കിൽ 500-ൽ 500 മേടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമേ അല്ല എനിവേ 290 മാർക്ക് കൊണ്ട് കോളേജിൽ അഡ്മിഷൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മാർക്ക് ഷീറ്റ് കണ്ടപാടെ അവിടെ ഇരുന്ന അഡ്മിഷനിരുന്ന സാറന്മാർ പറഞ്ഞു ഓക്കെ യു കെ നോട്ട് ഗെറ്റ് അഡ്മിഷൻ ഹിയർ ഇവിടുന്ന് ഫലം വിട്ടോളാൻ പറഞ്ഞു അപ്പോൾ അതിൻ്റെ പുറകെ ഞാൻ എൻ്റെ സ്പോർട്സ് അച്ചീവ്മെൻറ്റിലുള്ള സർട്ടിഫിക്കറ്റ്സ് എടുത്ത് കാണിച്ചു ഞാൻ സ്പോർട്സ് കോട്ടയിലാണ് സാർ അഡ്മിഷൻ ആഗ്രഹിക്കുന്നത് അത് നോക്കിക്കഴിഞ്ഞപ്പോൾ അടുത്ത ചോദ്യം ഇതാണ് ഏത് ഗ്രൂപ്പാണ് വേണ്ടത്
അപ്പോൾ മാർക്ക് അവിടെ ഒരു വിഷയമല്ലായിരുന്നു ഞാൻ എൻ്റെ ചോയ്സ് അനുസരിച്ചുള്ള ഗ്രൂപ്പ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഒരു എൻ്റെ സ്പോർട്സ് എന്നെ അവിടെ സഹായിച്ചു അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്തു ഫസ്റ്റ് ഗ്രൂപ്പ് പഠിച്ചു പ്രീ ഡിഗ്രിയിൽ എഗെയിൻ എൻ്റെ കോൺസെൻട്രേഷൻ വാസ് ഓൾവേസ് സ്വിമ്മിങ് ക്ലാസ്സുകളിൽ കയറും ക്ലാസ്സിൽ ഒരുവിധമൊക്കെ അറ്റൻഡ് ചെയ്യുമായിരുന്നു എങ്കിലും ക്ലാസ് സ്കൾക്ക് ചെയ്തൊക്കെ പുറത്ത് പോകുക എന്ന് പറയുന്ന ഒരു ഇലവൻത്ത് ആൻഡ് ട്വൽത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്കറിയാ അറിയില്ല ആ സമയത്ത് കോളേജിൻ്റെ പാർട്ടായിരുന്നു പ്രീ ഡിഗ്രി ആ പ്രീ ഡിഗ്രിയുടെ സമയത്ത് നമ്മൾ വഴി കൂടെ നടക്കുകയും ക്ലാസ്സുകൾ സ്കിപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും സ്വിമ്മിങ്ങിന് 4 മണി എന്ന് പറയുന്ന ഒരു സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും സ്വിമ്മിംഗ് പൂളിലെത്തിയിരിക്കും പ്രാക്ടീസ് ചെയ്തിരിക്കും അങ്ങനെ എന്തൊക്കെ ആ എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഓൾവേസ് അത് സ്വിമ്മിങ്ങിലായിരുന്നു അതുകൊണ്ട് തന്നെ ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ചാമ്പ്യൻ ആകാൻ പറ്റിയ ഒരു ഇവൻ്റിൽ അതുപോലെ തന്നെ ജൂനിയർ നാഷണൽ ലെവലിലും എനിക്ക് റെക്കോർഡ്സ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു പ്രീ ഡിഗ്രി ഈ പറഞ്ഞതുപോലെ തേർഡ് ക്ലാസ്സിലാണ് പാസ്സായത് അപ്പോൾ പഠിത്തത്തിൽ നമുക്ക് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലാത്തതുകൊണ്ട് മാത്രമല്ല ഒരു ഐഡിയ പോലും ഇല്ലായിരുന്നു ഇനി എന്താണ് മുമ്പോട്ടെ ഏത് എന്തെടുത്ത് പഠിക്കണം അപ്പോൾ എൻ്റെ ചേട്ടൻ സജസ്റ്റ് ചെയ്തു എടാ നീ സയൻസിലോ മാത്തമാറ്റിക്സിലോ ഒന്നിലും തന്നെ നല്ല ഇതല്ല നമുക്കൊരു പുതിയ ഏരിയ ഒന്ന് ട്രൈ ചെയ്താലോ യെസ് എന്താണ് ബികോം നോക്കിക്കളയാം ഓക്കെ ഈ പറയുന്ന പോലെ അഡ്മിഷന് വേണ്ടി ചെന്നു സ്പോർട്സിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സ്പോർട്സ് കാണിച്ചപ്പോൾ തന്നെ എനിക്ക് ബികോം വേണമെന്ന് പറഞ്ഞു ഉടനെ ബികോമിൽ അഡ്മിഷൻ കിട്ടി ഫസ്റ്റ് ഇയർ ആൻഡ് സെക്കൻഡ് ഇയർ ആസ് യൂഷ്വൽ പഠനത്തെക്കാൾ കൂടുതൽ സ്വിമ്മിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു എൻ്റെ സ്വിമ്മിങ്ങിൻ്റെ റെക്കോർഡ്സ് ബെറ്റർ ആയിക്കൊണ്ടിരുന്നു ഓൾ ഇന്ത്യ യൂണിവേഴ്സിറ്റിയിലും ജൂനിയർ നാഷണൽസിലും ചാമ്പ്യൻ വിത്ത് റെക്കോർഡ്സ് ഞാൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെക്കൻഡ് ഇയറിൽ എക്സാം സെക്കൻഡ് ഇയർ എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പൊട്ടും കാരണം പഠിത്തം ആ രീതിയിൽ ഇച്ചിരി പുറകോട്ടായിരുന്നു എനിക്ക് തോന്നി അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ജോലി ഓഫറുമായിട്ട് CRPF BSF ITBP ഈ മൂന്ന് ഓർഗനൈസേഷൻസും എൻ്റെ വീട്ടിലും എൻ്റെ കോളേജിലും വന്നു ആ സമയത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഓർഗനൈസേഷൻസ് റെയിൽവേസ് പല പല ആർമി നേവി എയർഫോഴ്സ് ഇവർക്കെല്ലാം സ്പോർട്സിൽ ഇപ്പോഴത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു എന്ന് തോന്നുന്നു സ്പോർട്സ് ടീമുകളെ റേസ് ചെയ്യാൻ വേണ്ടി അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് എൻ്റെ പൊട്ടൻഷ്യൽ കണ്ടു കഴിഞ്ഞാൽ എന്നെ അപ്പോയിൻറ് ചെയ്യാൻ വേണ്ടി ഈ മൂന്ന് പാരാമിലിറ്ററി ഫോഴ്സുകളും മാറി മാറി എൻ്റെ അടുത്ത് വന്നു ഫസ്റ്റ് ഇയറിൽ അവർ അപ്രോച്ച് ചെയ്തിരുന്നെങ്കിലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു പക്ഷേ സെക്കൻഡ് ഇയറിൽ എനിക്ക് പൊട്ടുമെന്ന് തോന്നിയപ്പോൾ എക്സാമിന് രക്ഷപ്പെടില്ല എന്ന് തോന്നിയ സ്ഥിതിക്ക് ഞാൻ പറഞ്ഞു ഓക്കെ ജോയിൻ ചെയ്യാം എന്ത് റാങ്കാണ് എനിക്ക് തരുന്നത് സോ ദേ ഓഫേർഡ് മീ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ഞാൻ പറഞ്ഞു ഓക്കെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് പോയി കളയാം അങ്ങനെ സെക്കൻഡ് ഇയർ എക്സാം കഴിഞ്ഞിട്ട് ഫൈനൽ ഇയർ ആകുന്നതിന് മുമ്പ് തന്നെ പള്ളിപ്പുറം CRPF ക്യാമ്പിൽ പോയി അവിടെ എൻ്റെ റിക്രൂട്ട്മെന്റ്സ് നടന്നു ഗ്രാജുവേഷനെ പറ്റിയൊന്നും ഒന്നും ആലോചനയില്ല അവിടുന്ന് ജോയിൻ ചെയ്തു ഇമ്മീഡിയറ്റ്ലി എന്നെ ഡൽഹിയിലുള്ള സെൻട്രൽ സ്വിമ്മിംഗ് ടീമിലേക്ക് പോകാൻ എനിക്ക് ഓർഡർ കിട്ടി ഡൽഹിയിൽ ചെന്നു സെൻട്രൽ സ്വിമ്മിംഗ് ടീമിൽ അവിടെ ഡൽഹിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ നാഷണൽ സ്റ്റേഡിയം എന്ന് പറയുന്ന സ്വിമ്മിംഗ് പൂളിലായിരുന്നു പ്രാക്ടീസും കാര്യങ്ങളും ഒക്കെ അവിടെ നമ്മൾ പ്രാക്ടീസിലേക്ക് പോയി അപ്പോൾ ഒരു ബേസിക് ഒരു കാര്യം ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു വെച്ചാൽ സാധാരണഗതിയിൽ ഒരു ഫോഴ്സിൽ സെലക്ഷൻ ആയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യുക എന്ന് പറയുന്നത് ട്രെയിനിങ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെ എൻ്റെ ഒപ്പം ഒരു ഒരു മണിപ്പൂരി ഫോബാസിങ് അങ്ങനെ രണ്ട് മൂന്ന് പ്രോമിനൻറ്റ് സ്വിമ്മേഴ്സ് ഉണ്ടായിരുന്നു ഞങ്ങളെയൊക്കെ റിക്രൂട്ട് ചെയ്തിട്ട് സ്ട്രേറ്റ് അവേ സ്വിമ്മിംഗ് ടീമിലേക്ക് വിടുകയായിരുന്നു ട്രെയിനിങ്ങിന് വേണ്ടി നമുക്ക് സമയമേ തന്നില്ല ട്രെയിനിങ് ചെയ്യാതെ തന്നെ CRPക്ക് വേണ്ടി സ്വിം ചെയ്യാൻ വേണ്ടി ഞങ്ങളെ നിയോഗിച്ചു അങ്ങനെ ഞാൻ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നാട്ടിൽ നിന്ന് എൻ്റെ ഫാദറിൻ്റെ ഒരു ലെറ്റർ വരുന്നു എൻ്റെ സെക്കൻഡ് BCOM റിസൾട്ട് എല്ലാം വന്നിട്ടുണ്ട് എല്ലാ വിഷയത്തിനും പാസ്സായിട്ടുണ്ട് 35-40 മാർക്ക് മേടിച്ച് പാസ്സായിട്ടുണ്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്ന് അപ്പോൾ പാസ്സായി എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നെങ്കിൽ ഗ്രാജുവേഷൻ എടുക്കണം ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനോട് പറഞ്ഞു എനിക്ക് സ്റ്റഡി ലീവ് തരണം അപ്പോഴത്തേക്ക് ഏകദേശം നവംബർ മാസമായിരുന്നു അവർ പറഞ്ഞു നവംബർ മാസത്തിലെ ആ വർഷത്തെ നാഷണൽ മത്സരം സീനിയർ നാഷണൽ മത്സരം കഴിഞ്ഞിട്ട് അതിനുശേഷമേ സ്റ്റഡി ലീവ് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു
അതിലെനിക്ക് മത്സരത്തിൽ എനിക്ക് എനിക്ക് മെഡൽസ് കിട്ടി അതുകൊണ്ട് എനിക്ക് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടി അതുകൊണ്ട് ഇന്തോ ശ്രീലങ്ക ബംഗ്ലാദേശ് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കൊളംബോയിലേക്ക് പോകേണ്ടി വന്നു അങ്ങനെയെല്ലാം പോയി അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഡിസംബർ മാസത്തോളമായി ഞാൻ ലീവ് കിട്ടിയ പാടെ നാട്ടിലെത്തി സെന്റ് തോമസ് കോളേജിൽ ഓടിച്ചെന്നു അന്നത്തെ ഞങ്ങളുടെ പ്രിൻസിപ്പാൾ ചാക്കോ സാറിനോട് പറഞ്ഞു സാർ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു എനിക്ക് ഫൈനൽ ഇയറിൽ പഠിക്കാം അപ്പൊ വഴിക്കും പറഞ്ഞു ഇല്ല യു ഹാവ് ബീൻ റിമൂവ്ഡ് ഫ്രം ദിസ് കോളേജ് ഇപ്പൊ നാലഞ്ചു മാസമായ ക്ലാസ് തുടങ്ങിയിട്ട് മാത്രമല്ല നിനക്ക് ജോലി കിട്ടി എന്നുള്ള വിവരം ഞങ്ങൾ അറിഞ്ഞു അതുകൊണ്ട് യു ആർ നോ ലോങ്ങർ വിത്ത് ദിസ് കോളേജ് പിന്നെ നെക്സ്റ്റ് എന്താണ് പാലയിൽ ആ സമയത്ത് രണ്ട് മൂന്ന് പാരലൽ കോളേജുകൾ നടക്കുന്നുണ്ടായിരുന്നു സെന്റ് മേരീസ് ജോസ് വെട്ടം കോളേജ് ആൻഡ് വൺ മോർ അവിടെയൊക്കെ കറങ്ങി ഇറങ്ങി ആരും എനിക്ക് അഡ്മിഷൻ തരുന്നില്ല കാരണം സെന്റ് തോമസ് കോളേജിൽ നിന്ന് കയറി പറിച്ചുകൊണ്ട് വരുന്ന ഒരാളെന്നുള്ള ഒരു രീതിയിലായിരിക്കും അവർ കണക്കാക്കി ആരും പറയുന്നു നോ വി വിൽ നോട്ട് ഗിവ് യു അഡ്മിഷൻ പിന്നെ ആരുടെയോ ഒക്കെ റെക്കമെൻഡേഷൻ കൊണ്ട് ജോസ് വെട്ടം കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി അപ്പോഴത്തേക്ക് ഏകദേശം പകുതി സിലബസ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞിരുന്നു എനിവേ അവിടെ ഒരു മൂന്ന് മാസം ഞാൻ അറ്റൻഡ് ചെയ്തു അതിനുശേഷം എനിക്ക് മൂന്ന് മാസത്തെ സ്റ്റഡി ലീവ് ആയിരുന്നു തന്നിരുന്നത് അത് കഴിഞ്ഞ് എനിക്ക് തിരിച്ച് സി ആർ പി എഫിൽ പോയി റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു അവിടെ ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് വീണ്ടും എനിക്കൊരു 3 months ലീവ് തന്നു അങ്ങനെ ടോട്ടൽ 6 months രണ്ട് ഗഡുക്കളായിട്ട് കിട്ടി രണ്ടാമത്തെ മൂന്ന് മാസത്തിൽ വരുമ്പോൾ ഏകദേശം ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞിരുന്നു കുറച്ച് പ്രിപ്പറേഷൻ നടത്തി പോയി എക്സാം എഴുതി എന്തായാലും ഞാൻ ചെറിയ ലെവലിലാണെങ്കിലും പാസ്സായി ഞാൻ അതും ഒരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സുകളിൽ അധികം അറ്റൻഡ് ചെയ്യാതെ ക്ലാസ്സിൽ 6 months ക്ലാസ് മിസ് ചെയ്ത് സ്വിമ്മിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നിട്ടും ഇവിടെ വന്ന് എനിക്ക് തേർഡ് ക്ലാസ്സിലെങ്കിലും ഒരു ഗ്രാജുവേഷൻ എടുക്കാൻ പറ്റി എന്നുള്ള പറയുന്ന ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയായിട്ട് ഞാൻ കണക്കാക്കുകയാണ് തിരിച്ച് സി ആർ പി എഫിൽ 1980 ചെന്നു പിന്നെ നമുക്ക് ഒരേ ഒരു ജോലി മാത്രമേ ഉള്ളൂ സ്വിമ്മിങ് രാവിലെയും വൈകിട്ടും സ്വിമ്മിങ് ചെയ്യുക പ്രാക്ടീസ് ചെയ്യുക കിടന്നുറങ്ങുക ഭക്ഷണം കഴിച്ചിട്ട് ആ വർഷം പ്രസന്റ് ചെയ്ത അനൗൺസ് ചെയ്തതുപോലെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് ലക്നോയിലായിരുന്നു അവിടുത്തെ മത്സരം കഴിഞ്ഞപ്പോൾ എനിക്ക് 3 gold medals ഒരു സിൽവർ മെഡലും 3 gold medals വിത്ത് നാഷണൽ റെക്കോർഡ്സ് അതുകൊണ്ട് ആ വർഷം ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സ്വിമ്മർ ആയിട്ട് എന്നെ ഡിക്ലെയർ ചെയ്തു ആ വർഷം തന്നെ ആ എൻ്റെ അന്ന് ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന ഇന്ത്യൻ പോലീസ് ടീം എന്ന് പറയുന്ന ടീമിനെയാണ് അതായത് നാഷണൽ ഓൾ ഇന്ത്യ പോലീസ് മീറ്റ് കഴിഞ്ഞിട്ട് എല്ലാ പോലീസ് ടീമുകളിലുമുള്ള ആൾക്കാരെ എല്ലാവരെയും കൂടെ കൂടി ഒരു ടീം ഉണ്ടാക്കും ITBP BSF സ്റ്റേറ്റ് പോലീസ് എല്ലാവരും കൂടിയുള്ള ഒരു കോമൺ ടീമാണ് ആ ടീമിനെയാണ് ഞാൻ റെപ്രസെന്റ് ചെയ്തിരുന്നത് അങ്ങനെ ഞങ്ങൾ ചാമ്പ്യൻസ് ആയി ഞാൻ ഇൻഡിവിജ്വൽ ചാമ്പ്യൻ ആയപ്പോൾ അന്നത്തെ ഹോം മിനിസ്റ്റർ ആയിരുന്നു ഗ്യാനി ജയിൽ സിംഗ് ഹു ലേറ്റർ ബിക്കെയിം അവർ പ്രസിഡന്റ് അദ്ദേഹം എനിക്ക് അപ്രീസിയേഷൻ ലെറ്റർ പേഴ്സണലി കൈ ഒപ്പിട്ട് അയച്ചു തന്നിരുന്നു എൻ്റെ അച്ചീവ്മെന്റിൽ അതിനുശേഷം 1981-82 ലൊക്കെ ഞാൻ ചാമ്പ്യൻ ആയിട്ട് തന്നെ തുടർന്നു 82 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റി പറഞ്ഞിരുന്ന പോലെ തന്നെ ഞാൻ ഏഷ്യൻ ഗെയിംസ് 1982 ഡൽഹി ഏഷ്യാഡിൽ ഫൈനലിസ്റ്റ് ആയിരുന്നു അതിനുശേഷം 1990 വരെ ഞാൻ എൻ്റെ സ്വിമ്മിങ് തുടർന്നുകൊണ്ടിരുന്നു 1994 സൗത്ത് ഏഷ്യ ഫെഡറേഷൻ ഗെയിംസിൽ മെഡൽ കിട്ടി ഏഷ്യൻ സ്വിമ്മിങ് ചാമ്പ്യൻഷിപ്പ് ഇൻ സിയോൾ സൗത്ത് കൊറിയയിൽ അവിടെ എനിക്ക് ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റി അവിടെ എനിക്ക് സമ്മാനമൊന്നും കിട്ടിയില്ല പക്ഷെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തേക്ക് എനിക്ക് ഏകദേശം 24 വയസ്സായിരുന്നു സ്വിമ്മിങ്ങിനെ പറ്റി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ സ്വിമ്മിങ്ങിൻ്റെ പീക്ക് ഏജ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു 20-22 years അതിൻ്റെ പീക്ക് കഴിയും കാരണം ചാമ്പ്യൻസ് ഒക്കെ നിങ്ങളുടെ റെക്കോർഡുകളിൽ നോക്കിയാൽ മനസ്സിലാവും ഇന്റർനാഷണൽ ലെവലിൽ പോലും ചാമ്പ്യൻസ് 16-17 വയസ്സിൽ ഒളിമ്പിക് ചാമ്പ്യൻസ് ഒക്കെ ആയി മൈക്കിൾ ഫെൽപ്സ് ഒക്കെ എനിക്ക് തോന്നുന്നത് 17 years ചാമ്പ്യൻ ആയി അപ്പോൾ സ്വിമ്മിങ്ങിൽ വേഗം പീക്ക് ചെയ്തിട്ട് എൻഡ് ചെയ്യും പക്ഷേ ഞാൻ എൻ്റെ ഏകദേശം 1990 വരെ പിടിച്ചു നിന്നു ഓൾ ഇന്ത്യ പോലീസ് ചാമ്പ്യനായി അതിനിടയ്ക്ക് 1987 എനിക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിട്ട് പ്രൊമോഷൻ കിട്ടി അസിസ്റ്റന്റ് കമാൻഡന്റ് പറഞ്ഞ അന്ന് DYSP എന്നായിരുന്നു വിളിച്ചിരുന്നത് ഇന്ന് അസിസ്റ്റന്റ് കമാൻഡന്റ് 1987 ഞാൻ വിവാഹം കഴിച്ചു ഞാനും എൻ്റെ ഭാര്യയുമായിട്ട് അവിടെ ഈ CRPF ക്യാമ്പിൽ തന്നെ താമസിച്ചിരുന്നു 1990
ജനുവരിയിൽ എനിക്ക് എൻ്റെ മൂത്ത പുത്രൻ ജനിച്ചു. അവന് ഏകദേശം 10 മാസം പ്രായമുള്ള സമയമാണ്. സഡൻലി എനിക്കൊരു ഓർഡർ തരുന്നു, യു ഹാഡ് ബീൻ ഇൻ സ്വിമ്മിംഗ് ടീം ഫോർ ക്വൈറ്റ് സം ടൈം, ഇപ്പോൾ ഓഫീസറും ആയിരിക്കുന്നു, സോ യു ഷുഡ് ഗോ ആൻഡ് ടേക്ക് അപ്പ് യുവർ ജനറൽ ഡ്യൂട്ടീസ്. അതുകൊണ്ട് ടീമിൽ നിന്ന് പതുക്കെ വലിഞ്ഞോളൂ, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ ഞാൻ പെട്ടു. എൻ്റെ വൈഫ് അവിടെ ഇൻറ്റീരിയർ ഡിസൈനിങ് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുത്രന് 10 മാസം പ്രായം. അവരെ ഡൽഹിയിൽ ഇട്ടിട്ട് പോകാൻ എങ്ങനെ പോകും, അങ്ങനെ ഒരു ഒരു വിഷമം. പക്ഷേ ഈ പോകുന്ന സ്ഥലം, എൻ്റെ പോസ്റ്റിംഗ് ഇട്ടിരിക്കുന്നത് എനിക്ക് ഷില്ലോങ്ങിലാണ്. ആ ഷില്ലോങ്ങിലേക്ക് അവിടുത്തെ എന്താണ് സിറ്റുവേഷൻ എന്നറിയാൻ ഒരു ഒരു ഐഡിയ ഇല്ല. എങ്ങനെ അങ്ങോട്ട് പോകും, അവരെ കൊണ്ടുപോകും? അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്ത് നാട്ടിൽ നിന്നൊരു ഒരു ലേഡിയെ അസിസ്റ്റൻസിനായിട്ട് വിളിച്ച് അവരുടെ കൂടെ താമസിപ്പിച്ച് അവരെ അവിടെ നിർത്തിയിട്ട് ഞാൻ തനിയെ ഷില്ലോങ്ങിലേക്ക് പോയി. പോകുന്ന വഴിയിൽ വളരെ സീരിയസ് ആയിട്ട് ആലോചിച്ചു, എങ്ങനെയാണ് തിരിച്ച് ഡൽഹിയിലേക്ക് ഒന്ന് വരാനുള്ള ഒരു പോസിബിലിറ്റി. അതിനുള്ള ഒരു വഴിയും കാണുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ബേസിക് ട്രെയിനിങ്ങേ ചെയ്തിട്ടില്ല. അതുകൊണ്ട് SPG NSG എന്നൊക്കെ പറയുന്ന ഓർഗനൈസേഷനിലേക്ക് ഒരു ഡെപ്യൂട്ടേഷൻ കിട്ടുക എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ. ബേസിക് ട്രെയിനിങ് ഇല്ലാത്തതുകൊണ്ട് ഏകദേശം ഞാൻ അവിടെ പുതിയ എൻ്റെ ബറ്റാലിയൻ ചെന്നപ്പോൾ അവിടെയും കുറച്ച് വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. കാരണം അവിടുത്തെ പരേഡും കാര്യങ്ങളും ഒക്കെ അതൊന്ന് പഠിച്ചെടുക്കാൻ വേണ്ടി എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയാനുള്ള, അങ്ങനെ പറഞ്ഞിട്ട് അവിടെ കാര്യമില്ല, എനിക്കെല്ലാം അറിയാവുന്ന രീതിയിലാണ് എല്ലാവരും പെരുമാറുന്നത്. പക്ഷേ അത് വളരെ സീക്രട്ടായിട്ട്, വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഞാൻ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ പരേഡും കാര്യങ്ങളും അത്യാവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം പഠിച്ചു. ആർക്കും മനസ്സിലായിട്ടില്ല ഞാൻ ഒരു അൺട്രെയിൻഡ് പേഴ്സൺ ആണെന്നുള്ള വിവരം. അങ്ങനെ ഏകദേശം ഒരു ഒരു വർഷത്തോളം കഷ്ടിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ഇൻവിറ്റേഷൻ വരുന്നു, SPG ഡെപ്യൂട്ടേഷന് പോകാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന്. അത് ഞാൻ മനസ്സിൽ കരുതി ഞാൻ വേണ്ട എന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം എനിക്ക് അവിടെ പോയിട്ട് കഴിഞ്ഞാൽ സെലക്ഷൻ കിട്ടാനുള്ള ചാൻസ് തീരെയില്ല. എന്നെ എൻ്റെ കൂട്ടത്തിൽ വിളിച്ചിരിക്കുന്ന എല്ലാവരും ഓൾറെഡി ട്രെയിൻഡ് ആൻഡ് ഡിപ്ലോയിഡ് ഇൻ പഞ്ചാബിലും കാശ്മീരിലും ഒക്കെ ജോലി ചെയ്ത് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് തന്നെ ആദ്യം മനസ്സിൽ വിചാരിച്ചു. പിന്നെ ഒന്ന് രണ്ട് പേരോട് ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു എന്തായാലും വില്ലിങ്നെസ് കൊടുക്കുക, യെസ് യു ആർ വില്ലിങ് ഫോർ ദിസ് ഡെപ്യൂട്ടേഷൻ, അങ്ങനെയാണെങ്കിൽ കിട്ടിയാൽ കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ വില്ലിങ്നെസ് കൊടുത്തു. അവിടെ ഇന്റർവ്യൂവിന് വിളിച്ചു 92-ൽ. ഞാനവിടെ ചെയ്യുമ്പോൾ 35 പക്ഷേ ഇന്റർവ്യൂവിന് പോകും ചോദിച്ച കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേറ്റഡ് ഉള്ള ചോദിച്ചത്. എന്റെ സ്വിമ്മിംഗ് ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ, ഇന്റർനാഷണൽ സ്പോർട്സ്മാൻ എന്നുള്ള ഒരു കാര്യം പറഞ്ഞു. ഫിസിക്കലി ഓക്കെയാണ്. അതെല്ലാം കഴിഞ്ഞ് എത്തി പോന്നു. പിന്നീടാണ് മനസ്സിലായത് 35-ൽ നിന്ന് 5 പേരെ അവർ സെലക്ട് ചെയ്തു, അതിലൊന്ന് ഞാനായിരുന്നു. ഐ എം ഷുവർ അതിനകത്ത് അവിടെ അക്കാഡമിക്സും അവിടെ മറ്റ് ട്രെയിനിങ്ങും കാര്യങ്ങളും ഒന്നും ആയിരുന്നില്ല അവിടെ അവരുടെ ക്രൈറ്റീരിയ. അവർക്ക് വേണ്ടത് VIPയെ സെക്യൂർ ചെയ്യാൻ വേണ്ടി, VIP പ്രൊട്ടക്ഷന് വേണ്ടി ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ളതും ബോത്ത് ബ്രെയിൻ ആൻഡ് ബ്രോൺ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ബ്രെയിനും ആവശ്യത്തിനുള്ള ഫിസിക്കൽ ഫിറ്റ്നസ്സുമുള്ള ആൾക്കാരെയാണ് വേണ്ടത് അവർക്ക്. അപ്പോൾ എൻ്റെ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് എന്നെ തീർച്ചയായും അതിനകത്ത് തുണച്ചു. എനിക്ക് 5-ൽ 1 സെലക്ഷൻ കിട്ടി. ആ സമയത്ത് ശ്രീ നരസിംഹറാവു ആയിരുന്നു പ്രൈം മിനിസ്റ്റർ. എനിക്ക് പ്രൈം മിനിസ്റ്റർ ഹൗസിൽ തന്നെയായിരുന്നു എൻ്റെ ആദ്യത്തെ ഡിപ്ലോയ്മെൻറ്റ്. പക്ഷേ അതിന് മുമ്പ് പറയേണ്ടത് SPG ട്രെയിനിങ്ങിനെ പറ്റി. ആ ട്രെയിനിങ് വളരെ ടഫായിരുന്നു. ഇറ്റ് ഇസ് എ വെരി ഷോർട്ട് 75 ഡേയ്സ് ട്രെയിനിങ്, 70 to 75 days ഉള്ളി. പക്ഷേ ആ 70-75 ദിവസം കൊണ്ട് നമ്മളെ ഒരു നോർമൽ ഒരു സ്വിമ്മർ അല്ലെങ്കിൽ ഒരു നോർമൽ ഫോഴ്സ് എന്നുള്ള ആളിൽ നിന്ന് മാറ്റിയെടുത്ത് നമ്മളെ അടിച്ച് ഒടിച്ച് ഉടച്ചു വാർത്ത് ഒരു സെക്യൂരിറ്റി ഓഫീസറായിട്ട് മാറ്റിയെടുക്കും. ആ 70 ദിവസം കൊണ്ട് യു വിൽ ബി അമേസ്ഡ് ടു ഹിയർ, ഞാൻ എൻ്റെ ബോഡിയിൽ നിന്ന് 10 കിലോ വെയിറ്റ് വെക്കുന്നു. അതുപോലത്തെ സ്ട്രെനുവസ് എക്സസൈസസ് ആൻഡ് മറ്റ് ആക്ടിവിറ്റീസ്, ഇടി അടി ബോക്സിങ് എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അങ്ങനെ ആ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് എന്നെ പ്രൈം മിനിസ്റ്റർ ഹൗസിൽ ഡിപ്ലോയ് ചെയ്യുന്നത്. അത് അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലികൾ, വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഡിസിഷൻസ് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് നിങ്ങൾക്ക് ഒരു ഐഡിയ തരാം. അങ്ങനെ
അവിടെ ഏകദേശം രണ്ടു കൊല്ലത്തോളം ജോലി ചെയ്തു അതിനുശേഷം എൻ്റെ എനിക്ക് എന്നെ അവർ ട്രാൻസ്ഫർ ചെയ്തു പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് സൗത്ത് ബ്ലോക്ക് പി എം ഓഫീസിലേക്ക് ചെയ്തു അവിടെയും നമുക്കൊന്നും സാധാരണ ആൾക്കാർക്ക് ആലോചിക്കാൻ അല്ലെങ്കിൽ ആലോചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിസിറ്റേഴ്സുകളും വിസിറ്റേഴ്സും അവർക്ക് ഉള്ള പ്രോട്ടോകോൾസ് ഫോളോ ചെയ്യാനും സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനും ആ അത്രയും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സെക്യൂരിറ്റി മുഴുവൻ നോക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അതും ഞാൻ വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ ഇൻസിഡൻ്റ് ഉണ്ടായതിൻ്റെ പേരിൽ ഐ റിക്വസ്റ്റഡ് മൈ ഓഫീസ് എൻ്റെ ഡയറക്ടറോട് ഞാൻ പറഞ്ഞു ഐ മേ ബി ട്രാൻസ്ഫേർഡ് ടു ടെൻ ജൻപത്ത് ദാറ്റ് ഈസ് സോണിയാഗാന്ധിസ് റെസിഡൻസ് സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി ആൻഡ് പ്രിയങ്ക ഗാന്ധി അവരെല്ലാവരും ആ സമയത്ത് എസ് പി ജി പ്രൊട്ടക്റ്റീവ്സ് ആയിരുന്നു ഈ അടുത്ത കാലത്താണ് അവരുടെ എസ് പി ജി പ്രൊട്ടക്ഷൻ മാറ്റിക്കളയുകയും ഇപ്പോൾ ഡൽഹി പോലീസ് അവരുടെ സെക്യൂരിറ്റി നോക്കുകയും ചെയ്തു പക്ഷെ അന്ന് അവർ എസ് പി ജി പ്രൊട്ടക്റ്റീവ് ആയിരുന്നു അപ്പോൾ സോണിയാഗാന്ധിയുടെ ഓഫീസിലേക്ക് ഓൺ മൈ റിക്വസ്റ്റ് എൻ്റെ ഓഫീസിലല്ല അവരുടെ വീട്ടിലേക്ക് ടെൻ ജൻപത്തിലേക്ക് എൻ്റെ ട്രാൻസ്ഫർ വന്നു അവിടെ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇന്റേണൽ എക്സ്റ്റേണൽ എല്ലാ ടൂറുകളും നേരത്തെ ഞാൻ പറഞ്ഞു പ്രൈം മിനിസ്റ്റർ ഹൗസിലായിരുന്നപ്പോഴും വളരെയധികം ടൂറുകൾ നടത്തണം പ്രൈം മിനിസ്റ്റർ എവിടെയെങ്കിലും ഒക്കെ ഇന്ത്യക്കകത്തും പുറത്തും ടൂറിന് പോകുമ്പോൾ ഓൺ എ റൊട്ടേഷൻ ബേസിസ് ഞങ്ങൾ മാറി മാറി ആ ടൂറുകൾ നടത്തിക്കാൻ വേണ്ടി അത് എന്താ പറഞ്ഞത് അതിൻ്റെ പ്രിപ്പറേഷൻസ് നടത്താൻ വേണ്ടി അഡ്വാൻസ് ആയിട്ട് പോവുകയും അത് സക്സസ്ഫുൾ ആയിട്ട് നടത്തുകയും ചെയ്യുക അതൊക്കെ പറയുന്നത് കഴിഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ് ആൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോലികളാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ എസ് പി ജിയെ പറ്റി പറയുന്നത് സീറോ എറർ ഓർഗനൈസേഷൻ എന്നാണ് അവിടെ എററിന് ഒരു ചാൻസും ഇല്ല എറർ മീൻസ് യു ആർ ഫിനിഷ്ഡ് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഒരു സംഭവം നടന്നു പറയാം ഒരു റഷ്യൻ ടൂറിൽ ഞങ്ങളുടെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ അന്ന് ഐ ജി റാങ്കിലുള്ള ഒരു സീനിയർ ഓഫീസറായിരുന്നു അദ്ദേഹം ഡയറക്ടർ എന്ന് പറയുന്നത് എല്ലാ ഫോറിൻ ടൂറിനും ഈ പറയുന്ന പ്രൈം മിനിസ്റ്ററുടെ കൂട്ടത്തിൽ പോയിരിക്കും അവിടെ ഡയറക്ടർക്ക് മാത്രം റൊട്ടേഷനില്ല അപ്പോൾ ഈ ഫോറിൻ ടൂറിന് പോകുന്ന എല്ലാവർക്കും അവിടെ യൂസ് ചെയ്യാൻ വേണ്ടി അവിടെ വെപ്പൺ നമ്മൾ ക്യാരി ചെയ്യും പിസ്റ്റൽ എല്ലാവരും ക്യാരി ചെയ്താൽ കൊണ്ടുപോകുന്നത് എവിടെ പോയാലും അപ്പോൾ അവിടുത്തെ സീനിയർ ലെവലുള്ള അവിടുത്തെ പോലീസ് അല്ലെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി ഏജൻസിയുമായിട്ടുള്ള ഇൻട്രാക്ഷൻ്റെ സമയത്ത് അവർക്ക് അവർ കണ്ടു ഈ ഞങ്ങളുടെ ഡയറക്ടറുടെ കയ്യിൽ ഒരു പിസ്റ്റൽ ഇരിക്കുന്നത് അപ്പോൾ അവർ ചോദിച്ചു സാർ ഇത്രയും സീനിയർ ആളാണ് യു ആർ ഓൺലി ലുക്കിംഗ് ആഫ്റ്റർ ദ അഡ്മിനിസ്ട്രേഷൻ ബാക്കി ഈ ഫിസിക്കൽ പ്രൊട്ടക്ഷനും സെക്യൂരിറ്റിയും എല്ലാം കൊടുക്കുന്നത് ജൂനിയർ ലെവൽ ആൾക്കാരാണ് വൈ ആർ യു ക്യാരിയിങ് ദിസ് പിസ്റ്റൽ അപ്പോൾ പുള്ളി ഒരു സരസൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ആളായിരുന്നു അയാൾ അവർക്ക് കൊടുത്ത ഉത്തരവാദിത്വം തിരഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ക്യാരി ചെയ്യുന്നത് ആരെയും വെടിവെക്കാനൊന്നുമല്ല ഈ എൻ്റെ പ്രൈം മിനിസ്റ്റർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ അല്ല എന്നുണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്റർക്ക് ഈ ഡ്യൂട്ടിയിൽ എന്തെങ്കിലും എനിക്ക് തോൽവി സംഭവിച്ചാൽ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പിസ്റ്റൽ എടുത്തിട്ട് ഞാൻ നേരെ എൻ്റെ തലയിലേക്ക് വെടിവെച്ച് മരിക്കാൻ വേണ്ടിയാണ് കാരണം പ്രൈം മിനിസ്റ്ററുടെ സെക്യൂരിറ്റി ബ്രീച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചതിൻ്റെ കാര്യമില്ല അതിനുവേണ്ടിയാണ് ഞാൻ ഈ പിസ്റ്റൽ വെച്ചിരിക്കുന്നത് എന്ന് പറയുന്ന അത്ര മാത്രം ഇമ്പോർട്ടൻസ് ആണ് ഈവൻ ദോ ഇറ്റ് വാസ് എ ഹ്യൂമറസ് റിപ്ലൈ പക്ഷേ ഫാക്ട് ഈസ് ദാറ്റ് നമുക്ക് സീറോ എറർ ആണ് എറർ പറ്റി കഴിഞ്ഞാൽ തീരുന്നതാണ് നമ്മളുടെ ആ ജോലി അപ്പോൾ അങ്ങനെയുള്ള ആ ജോലി കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം 2000 വരെ നമ്മൾ അതിനകത്തെല്ലാം ആ ജോലി ചെയ്തിട്ടിരുന്നു അതിനിടയ്ക്ക് എനിക്ക് 96 ഒരു പ്രൊമോഷൻ സി ആർ പി എഫിൽ കിട്ടി ഡെപ്യൂട്ടി കമാൻഡൻ്റ് ആയിട്ട് ആ പ്രൊമോഷൻ എനിക്ക് എസ് പി ജിയിൽ തന്നെ എന്നെ അവർ ഫർദർ മുകളിലത്തെ റാങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് അവിടെ തന്നെ പ്രൊമോഷൻ തന്നു സോ ഐ കുഡ് കണ്ടിന്യൂ അങ്ങനെ 2000 എനിക്ക് വീണ്ടും ഒരു പ്രൊമോഷൻ സെക്കൻഡ് ഇൻ കമാൻഡൻ്റ് ആയിട്ട് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊമോഷൻ തന്നു ആൻഡ് ദേ പുട്ട് ദെയർ ഫുഡ് ഡൗൺ സേയിങ് ദാറ്റ് ഇപ്പോൾ ഇയാൾ അവിടെ വന്നിട്ട് 9 കഴിഞ്ഞിരിക്കുന്നു സോ ഹി ഷുഡ് ബി സെൻഡ് ബാക്ക് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറെ ആളെ തരും അതർവൈസ് വി ആർ നോട്ട് ഗോയിങ് ടു പ്രൊമോട്ട് ഹിം അപ്പോൾ എന്നോട് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ച് ചോദിച്ചു വാട്ട് യു വാണ്ട് ടു കണ്ടിന്യൂ ഹിയർ ഫോർഫീറ്റിംഗ് യുവർ പ്രൊമോഷൻ അതോ നിനക്ക് തിരിച്ചു പോയി പ്രൊമോഷൻ എടുക്കണം അപ്പോൾ പ്രൊമോഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് അപ്പോൾ ഞാൻ പറഞ്ഞു യെസ് ഐ വുഡ് ലൈക്ക് ടു ഗോ ബാക്ക് എനിക്ക് എൻ്റെ പ്രൊമോഷൻ എടുക്കണം അതുകൊണ്ട് എനിക്ക് പോകണം അപ്പോൾ എന്നെ 2000 മാർച്ച് മാസത്തിൽ റിപ്പാട്രിയേറ്റ് ചെയ്ത് തിരിച്ചെൻ്റെ പേരൻ്റ് ഓർഗനൈസേഷനായ സി ആർ പി എഫിലേക്ക് പറഞ്ഞു വിട്ടു
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ജനറലി ഈ ഡൽഹിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കുള്ള അല്ലെങ്കിൽ ഡയറക്ടറേറ്റ് ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഫീലിംഗ് ഉണ്ട്, എസ് പി ജി എന്ന് പറയുന്നത് ഒരു ഫാന്റാസ്റ്റിക് ഓർഗനൈസേഷനാണ്, ഇവര് ഹൈ ഫ്ലയർ എന്ന് പറയുന്ന രീതിയിൽ, ഇപ്പോൾ നിങ്ങൾ ഈ കോൺഫ്ലക്സ് ഓഫ് ഹൈ ഫ്ലയേഴ്സ് എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള ആ ഓർഗനൈസേഷനിൽ ഇരിക്കുന്നവരെയൊക്കെ ഹൈ ഫ്ലയേഴ്സ് ആയിട്ട് തന്നെയാണ് അവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ അവരോട് അവരെ പ്രതി ഒരു ചെറിയ ബയസ് ഉണ്ട് അവിടെ ഡയറക്ടറേറ്റ് ഇരിക്കുന്ന ആൾക്കാർക്ക്. സോ ദേ വിൽ ലുക്ക് ഫോർ ദ വേഴ്സ്റ്റ് പോസ്റ്റിംഗ്. ഇങ്ങനെ ഈ നല്ല ഡെപ്യൂട്ടേഷനിൽ തിരിച്ചു വരുന്നവർക്ക് ഏറ്റവും മോശമായിട്ടുള്ള പോസ്റ്റിംഗ് കൊടുക്കണം. അപ്പൊ എനിക്ക് ഡൽഹി എനിക്ക് പോസ്റ്റിംഗ് വേണമെന്ന് പറയാനേ എനിക്ക് നാണമാണ്, എനിക്ക് അത് പറഞ്ഞാൽ കിട്ടില്ല എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ വേറെന്തെങ്കിലും ചോയ്സ് പോസ്റ്റിംഗ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഓപ്പോസിറ്റിലേ തരുള്ളൂ. സോ വാട്ട് ഐ ഡിഡ് വാസ്, ഞാൻ ഒരു ആപ്ലിക്കേഷൻ എഴുതി അവിടെ കൊടുത്തു, ഐ മേ ബി പോസ്റ്റഡ് ടു എനി പാർട്ട് ഓഫ് ഇന്ത്യ, എനി വെയർ ഇൻ ഇന്ത്യ. ഓൺലി തിങ് ഈസ് ദാറ്റ് ഐ മേ ബി പെർമിറ്റഡ് ടു ബി പോസ്റ്റഡ് ഇൻ സച്ച് എ പ്ലേസ് വെയർ എനിക്ക് അക്കോമഡേഷൻ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി. ഞാൻ പറയാൻ വിട്ടുപോയി, എസ് പി ജിയിലൊക്കെ വന്നതിന് ശേഷം അവിടെ ജനറൽ പൂൾ അക്കോമഡേഷൻ എന്ന് പറയുന്നത് സർക്കാരിന്റെ അക്കോമഡേഷനാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് നോർത്ത് ഈസ്റ്റ് കാശ്മീർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഫാമിലി ക്വാർട്ടേഴ്സ് നമുക്ക് റീറ്റെയിൻ ചെയ്യാം, നമ്മുടെ ഫാമിലിക്ക് അവിടെ പഠിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞു, സോ ഐ മേ ബി സെൻഡ് ടു സച്ച് എ പ്ലേസ് വെയർ ഐ വിൽ ബി ഏബിൾ ടു റീറ്റെയിൻ മൈ അക്കോമഡേഷൻ. അങ്ങനെ അവരത് കേട്ടപ്പോ അതിശയപ്പെട്ടു പോയി. സാധാരണ എല്ലാവരും റെക്കമെൻഡേഷൻ പോലും എനിക്ക് ഡൽഹി അല്ലെങ്കിൽ പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയയിൽ തരണം. ഐ സെഡ് നത്തിങ് ഗോയിങ് എനിവേ. അങ്ങനെ എനിക്ക് അവർ കാശ്മീരിലേക്ക് ട്രാൻസ്ഫർ അനുവദിച്ചു. അതോടെ എൻ്റെ ഫാമിലിയെ ഡൽഹിയിൽ നിർത്തിയിട്ട് ഞാൻ കാശ്മീരിലേക്ക് പോയി. അതിനിടയ്ക്ക് എനിക്ക് ഈ പറയുന്ന 9 വർഷത്തിനുള്ളിൽ എനിക്ക് രണ്ടാമതൊരു പുത്രനും കൂടെ ജനിച്ചിരുന്നു. അവർ സെയിന്റ് കൊളംബസ് സ്കൂൾ, ഡൽഹിയിലെ സെന്റ് കൊളംബസ് വളരെ ഫേമസ് ആയിട്ടുള്ള സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അതും ഒരു റീസൺ ആയിരുന്നു അവരെ കൂട്ടത്തിൽ കൂട്ടാതിരിക്കാൻ. അവിടെ അവരുടെ എഡ്യൂക്കേഷന് വേണ്ടി എൻ്റെ ഫാമിലി അവിടെ നിർത്തിയിട്ട് ഞാൻ ശ്രീനഗറിലേക്ക് പോയി. ശ്രീനഗറിൽ ഏകദേശം 2 വർഷത്തോളം ജോലി ചെയ്തു. ശ്രീനഗറിലെ ഡിഫിക്കൽട്ട് കാര്യങ്ങളെ പറ്റിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. അവിടുത്തെ ടെററിസം, അവിടുത്തെ പ്രോബ്ലംസ്, അവിടുത്തെ ബോംബ് അറ്റാക്ക്, അവിടുത്തെ ക്യാമ്പുകൾ അറ്റാക്ക്, ഞങ്ങളുടെ CRPF ക്യാമ്പുകളിലൊക്കെ ടെററിസ്റ്റ് കയറി അറ്റാക്ക് ചെയ്ത ഒത്തിരി ഒത്തിരി കഥകളുണ്ട്. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സെഷൻ തീരാൻ താമസിക്കും. അതുകൊണ്ട് പറയാം, അങ്ങനെ ആ ഡിഫിക്കൽട്ട് സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്തിരുന്നു. 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ബറ്റാലിയനെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓർഡർ വന്നു. അത് ആ CRPF എന്ന് പറയുന്നത് ആ സമയങ്ങളിൽ എല്ലാ 3 വർഷം കൂടുമ്പോഴും ഈ ബറ്റാലിയൻ ഒരു സ്ഥലത്ത് നിന്ന് പുതിയ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആവും. ലക്കി ആയിട്ടുള്ള 1 or 2 ബറ്റാലിയൻസ് ആണ് ഈ പീസ് ഏരിയയിലേക്ക് അല്ലെങ്കിൽ ഡൽഹി അല്ലെങ്കിൽ പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ കിട്ടുക. ബാക്കിയുള്ളവർക്കെല്ലാം 1 സ്റ്റേഷൻ 1 ഡിഫിക്കൽ സ്റ്റേഷൻ ടു അനദർ ഡിഫിക്കൽ സ്റ്റേഷൻ അങ്ങനെയാണ് ട്രാൻസ്ഫർ വരുന്നത്. സോ എന്റെ ബറ്റാലിയനെ ട്രാൻസ്ഫർ ചെയ്തത് ആസാമിലേക്കായിരുന്നു. ആസാമിൽ പോകുന്നതിന് മുമ്പ്, അവിടെ ചെല്ലുന്നതിന് മുമ്പ് നാഗാലാൻഡിലുള്ള ഒരു അസംബ്ലി ഇലക്ഷൻ കണ്ടക്ട് ചെയ്തിട്ട് ആസാമിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾക്ക് സ്പെഷ്യൽ ട്രെയിനിൽ നാഗാലാൻഡിലേക്ക് വിട്ടു. നാഗാലാൻഡ് ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ആസാമിലേക്ക് പോകാൻ സമയമായപ്പോഴത്തേക്കുമാണ് ഒരു ഓർഡർ വരുന്ന ഡൽഹിയിൽ നിന്ന്, ദേർ ഇസ് എൻ എമർജൻസി ഇൻ ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൽ എമർജൻസി ഉണ്ട്, സോ യു ആർ നോട്ട് ഗോയിങ് ടു അസാം. നിങ്ങളുടെ ബറ്റാലിയനെ ഞങ്ങൾ ദാന്തേവാഡ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, ഛത്തീസ്ഗഡിലെ ദാന്തേവാഡയിലേക്ക് ഡീറ്റെയിൽ ചെയ്തിരിക്കുകയാണ്. സോ ദർ ബി എ സ്പെഷ്യൽ ട്രെയിൻ നെക്സ്റ്റ് ഡേ. ആ സ്പെഷ്യൽ ട്രെയിനിൽ കയറി നിങ്ങൾ ഈ ബറ്റാലിയൻ പോയി. ബറ്റാലിയൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 1000 പേരുടെ ബറ്റാലിയനാണ്. ഞങ്ങൾ 1000 പേര് കൂടി സ്പെഷ്യൽ ട്രെയിനിൽ ഛത്തീസ്ഗഡിലേക്ക് യാത്ര ചെയ്തു. ഛത്തീസ്ഗഡിനെ പറ്റി നിങ്ങളൊക്കെ കുറച്ചൊക്കെ വായിച്ചു കാണും. അവിടെ CRPFനൊക്കെ ആദ്യമാദ്യം നടന്ന ഉണ്ടായ സെറ്റ് ബാക്കുകളെ പറ്റി. അത് നക്സൽസ് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഛത്തീസ്ഗഡിലെ സൗത്ത് ബസ്തർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദാന്തേവാഡ എന്ന് പറയുന്ന ഏരിയ. അതായത് അവിടെ ക്യാപിറ്റൽ റായ്പൂരിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ ഡൗൺ സൗത്തിലാണ് ഈ പറയുന്ന സ്ഥലം. അവിടെ ഒരു ഞാൻ CRPFൽ കാശ്മീരിലും അല്ലെങ്കിൽ SPJ ഇരിക്കുമ്പോഴൊക്കെ തന്നെ നക്സലിസത്തിനെ പറ്റി പേപ്പർ ന്യൂസുകളും TV ന്യൂസുകളും ഒക്കെ അന്നും കേട്ടിട്ടുണ്ട്. അവിടുത്തെ ലോക്കൽ പോലീസുകളെ അവർ എന്തെങ്കിലും ഒരു ട്രാപ്പിൽപ്പെടുത്തി കൊന്ന് അവരുടെ വെപ്പൺസ് ലൂട്ട് ചെയ്യുക എന്നുള്ള അവരുടെ ഒരു വിനോദം തന്നെയായിരുന്നു. അവരെവിടെയെങ്കിലും ഒരാളെ കൊന്ന്, ഒരു ഇന്റീരിയർ സ്ഥലത്തിൽ ഒരു നക്സൽ പോലീസ് ഇൻഫോർമറെ കൊന്നിട്ട് അവർ തന്നെ ഇൻഫോം ചെയ്യും പോലീസിന് ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു. ആ കൊലപാതകം അന്വേഷിക്കാൻ വേണ്ടി പോകുന്ന പോലീസുകാരെ ആംബുഷ് ചെയ്ത് കൊന്നിട്ട് അവരുടെ വെപ്പൺസ് ലൂട്ട് ചെയ്യുക, ഇതൊക്കെ അവരുടെ മോഡസ് ഓപ്പറാൻഡിയിൽ പെടുന്നതായിരുന്നു. അങ്ങനെയുള്ള ആ സംഭവം ഏകദേശം 2003
മൂന്നായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എസ്കലേറ്റ് ചെയ്തു. അവിടെയുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനുകളെല്ലാം തന്നെ അക്രമികൾ അല്ലെങ്കിൽ നക്സൽസ് തീയിട്ട് നശിപ്പിച്ചു. പോലീസുകാരെ അബ്ഡക്ട് ചെയ്തു, അവരുടെ വെപ്പൺസ് ലൂട്ട് ചെയ്തു. ഇന്റീരിയറിലുള്ള പോലീസ് സ്റ്റേഷനിലേക്കൊന്നും ആരും ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാതായി. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ലോ ലെസ്നെസ്സിന്റെ ഹൈറ്റ് അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സെൻട്രൽ ഗവൺമെന്റ് ഡിസൈഡ് ചെയ്തു, ലെറ്റസ് ഇൻട്രൊഡ്യൂസ് CRPF. അങ്ങനെ ആദ്യത്തെ ബറ്റാലിയനെ നറുക്ക് വീണത് എനിക്കായിരുന്നു, എന്റെ ബറ്റാലിയൻ ആയിരുന്നു. വി വർ ഓൾറെഡി ഓൺ ദ മൂവ്, അതുകൊണ്ട് എന്റെ ബറ്റാലിയനെ ഡൈവേർട്ട് ചെയ്ത് ഛത്തീസ്ഗഡിലേക്ക് വിട്ടു. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കാണുന്നത് അവിടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് നിൽ ആണ്. ആകപ്പാടെ ഉള്ളത് ഒരു സിംഗിൾ റോഡാണ് എല്ലാ സ്ഥലത്തേക്കും പോകാൻ വേണ്ടി, അതും ഇന്റീരിയറിലേക്കൊന്നുമില്ല. ഞങ്ങൾ അവിടെ ഒരു സ്കൂളിൽ, ആ സ്കൂളൊന്നും അവിടെ ഫംഗ്ഷൻ ചെയ്യുന്നില്ല, സ്കൂളെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ സ്കൂളിലായിരുന്നു ഞങ്ങൾക്ക് ഒരു പ്രീ ഇൻഡക്ഷൻ ട്രെയിനിങ് എന്ന് പറയുന്ന അക്കോമഡേഷൻ തന്നിട്ട് അവിടെ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ നാട്ടുകാരെ പറ്റി, അവിടുത്തെ സിസ്റ്റത്തിനെ പറ്റി നമ്മൾ കുറച്ചൊന്ന് പഠിക്കാൻ വേണ്ടി പുറത്തോട്ടൊക്കെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആണ് മനസ്സിലായത് അവിടെയുള്ള മാക്സിമം ആദിവാസികളാണ്. ആദിവാസികൾ അവരുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റ് പ്രൊഡ്യൂസുകൾ കളക്ട് ചെയ്യുക, അത് വീക്ക്ലി മാർക്കറ്റിൽ ഈ ദന്തേവാഡ എന്ന് പറയുന്ന ചെറിയ ടൗണിൽ കൊണ്ടുപോയി വിൽക്കുക, അതിൽ കിട്ടുന്ന കുറച്ച് പൈസ കൊണ്ട് അരിയും സാധനങ്ങളും വാങ്ങുക, ബാക്കി മദ്യപിക്കുക. ഇങ്ങനെയുള്ള ഒരു റുട്ടീൻ നടക്കുന്ന ഒരു വെറും പാവപ്പെട്ട, വളരെ റിമോട്ടായിട്ടുള്ള, ഒട്ടും ഡെവലപ്മെന്റ് ഇല്ലാത്ത, ഈവൻ ടോപ്പ് ബോഡിയുടെ ടോപ്പിൽ ക്ലോത്സുകൾ പോലും ഇടാത്ത മനുഷ്യരായിരുന്നു. ഈവൻ ഫീമെയിൽസ് പോലും അവർ അവരുടെ ആ സമയത്തെ ഡ്രസ്സിങ് പാറ്റേൺ എന്ന് പറയുന്നത് മാക്സിമം ആൾക്കാരും ഏറിയാൽ ഒരു ഒരു തോർത്ത് കൊണ്ട് ഇങ്ങനെ ഇട്ടുണ്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതുപോലെയുള്ള അത്രയും റിമോട്ടുള്ള ആയിട്ടുള്ള ആ സ്ഥലത്തായിരുന്നു. അവർക്ക് പോലീസ് എന്ന് പറയുന്നതിനെ പറ്റി യാതൊരു ഐഡിയയും ഇല്ല. അവിടെ നക്സൽസിന്റെ ഡിക്റ്റായിട്ടായിരുന്നു എപ്പോഴും നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എനിവേ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ അങ്ങനെ ഫസ്റ്റ് ബറ്റാലിയൻ അവിടെ ചെന്നു, അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം രാത്രി ഞങ്ങളോട് പറയുന്നു, മൂന്ന് പോലീസ് സ്റ്റേഷനുകളെ കൂടി അവർ നക്സൽസ് തീയിട്ടു, അതുകൊണ്ട് ആ പോലീസ് സ്റ്റേഷന്റെ സെക്യൂരിറ്റിക്കായിട്ട് ഇമീഡിയറ്റ്ലി ഡിപ്ലോയ് ആകണം. അപ്പോൾ എൻ്റെ 100 പേരടങ്ങുന്ന ഈ ഗ്രൂപ്പുകളെ നമ്മൾ ഈ മൂന്ന് സ്റ്റേഷനിലേക്ക് വിട്ടു. അപ്പോൾ അവിടുത്തെ SPയോട് ഞാൻ പറഞ്ഞു, ഓക്കെ ലെറ്റസ് ഓൾസോ ഗോ, നമുക്കും അവിടെ പോയിട്ട് നമുക്ക് ഇവരുടെ ഡിപ്ലോയ്മെന്റ് കാണാം, അവരുടെ സെക്യൂരിറ്റിയെ പറ്റി നോക്കാം. അന്നേരം SP പറയുന്നു, നോ, നമ്മൾ രാത്രിയിലാണ് ഇവരെ കൊണ്ട് അവിടെ ഇടുന്നത്, നമുക്ക് പകൽ പോകുന്നത് ശരിയല്ല, കാരണം നമ്മൾ പോയി നിറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർ നമ്മളെ അറ്റാക്ക് ചെയ്യും, അത്ര വൈഡ് സ്പ്രെഡ് ആയിരുന്നു അവിടെ നക്സലിസം, അങ്ങനെയുള്ള സ്ഥലത്ത് പോകാൻ പോലും പറ്റത്തില്ല, അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ആൾക്കാരെ ഡിപ്ലോയ് ചെയ്തു. എനിക്ക് അവിടുത്തെ ഗ്രാവിറ്റി മനസ്സിലായിട്ട് ഞാൻ ഡൽഹിയിലേക്ക് ഇൻഫോം ചെയ്തു, ഇമ്മീഡിയറ്റ്ലി ഇവിടെ കുറഞ്ഞ പക്ഷം 10 എങ്കിലും ഇങ്ങോട്ട് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ദീസ് പീപ്പിൾ ആഫ്റ്റർ സം ടൈം അവർ നമ്മളുടെ മൂവ്മെന്റ് എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളെ ഓവർ റൺ ചെയ്ത് ഫിനിഷ് ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ വേണം എന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ബറ്റാലിയനുകളെ വിടണം എന്ന് പറഞ്ഞ് ഞാനൊരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ പേരിൽ അതിനിടയ്ക്ക് പിന്നെ ഒരു ബറ്റാലിയനും കൂടെ വന്നിരുന്നു, നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടുന്ന് ഏകദേശം 100 ദൂരത്തിൽ. അതിന്റെ കമാൻഡറും ഒരു മലയാളിയായിരുന്നു, ഒരു മിസ്റ്റർ VT മാത്യു. ഞങ്ങൾ അവിടെ ഉള്ളപ്പോൾ തന്നെ ആ ബറ്റാലിയനെ നക്സൽസ് അറ്റാക്ക് ചെയ്തു, 3 അവർ ആദ്യത്തെ അറ്റാക്കിൽ തന്നെ കൊന്നു. അതിനുശേഷം ഞാൻ ഏകദേശം 6-7 അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ 6-7 കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കമാൻഡൻ്റായിട്ട് പ്രൊമോഷൻ കിട്ടി. അതുകൊണ്ട് ഞാൻ ആ പ്രൊമോഷൻ അവെയിൽ ചെയ്യാൻ വേണ്ടി മേഘാലയയിലായിരുന്നു എൻ്റെ പോസ്റ്റിംഗ്, മേഘാലയയിലെ തുറയിലേക്ക് പോയി. അവിടെ ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കിട്ടിയ ന്യൂസിലായിരുന്നു ഈ പറയുന്ന മാത്യു എന്ന് പറയുന്ന എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ കൊളീഗ്, മറ്റേ ബറ്റാലിയൻ കമാൻഡ് ചെയ്തിരുന്നയാള് ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ആംബുഷിൽ നക്സൽസ് അവരെ അറ്റാക്ക് ചെയ്തു, അദ്ദേഹം വീരമൃത്യു വരിച്ചു. അത്രയ്ക്കും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു ഏറ്റവും ആദ്യമായിട്ട് പോയത്. അതിനുശേഷം അവിടെ എൻ്റെ റിപ്പോർട്ടിൻ്റെ പ്രകാരവും അതിനുശേഷം നടന്ന ആക്ഷൻസിൻ്റെ ഫലമായിട്ടും 10 പകരം ഏകദേശം 30-40 ബറ്റാലിയൻ, അതായത് 40,000 ആൾക്കാരെ ഈ ഛത്തീസ്ഗഡിലേക്ക് ഇപ്പോൾ ഗവൺമെൻറ് വിന്യസിച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യ ഭാഗത്തെല്ലാം വളരെ സെറ്റ് ബാക്കുകളുണ്ടായി. നിങ്ങൾ ഒരു വിഷയം വായിച്ചിട്ടില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാം, ഒരു ഒറ്റ ഇൻസിഡൻറ്റിൽ 75 CRPFകാരെ നക്സൽസ് വകവരുത്തി. അതൊരു നമ്മളുടെ ഒരു ടാക്ടീസിൻ്റെ കുറവ് കൊണ്ടായിരുന്നു, ഒരു അല്ലെങ്കിൽ ഒരു ബാഡ് ഓർഡറിൻ്റെ പ്രശ്നമായിരുന്നു. ഇവരെ വിതൗട്ട് എനി ഇൻ്റലിജൻസ്, വിതൗട്ട് എനി സ്പെഷ്യൽ പർപ്പസ് ഏരിയ ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ആ നക്സൽസിൻ്റെ ഏരിയയിലേക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ ഏരിയ ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പോകണം എന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് വിട്ടു. അങ്ങനെ കണ്ടിന്യൂസ് പോയിരുന്നു കഴിഞ്ഞാൽ നക്സൽസ് ഇവരുടെ മൂവ്മെൻറ്റ്സ് എല്ലാം വാച്ച് ചെയ്ത് ഒരു ദിവസം അവരെ ആംബുഷ് ചെയ്തു. അവരുടെ കില്ലിംഗ് സോണിൽ അവരെല്ലാം കൂടെ വന്ന സമയത്ത് 10-400 നക്സൽസ്
അറ്റാക്ക് ചെയ്ത് അവരെ മൊത്തത്തിൽ വകവരുത്തി അവരുടെ വെപ്പൺസ് എല്ലാം ലൂട്ട് ചെയ്തു അങ്ങനെയൊക്കെ കൊണ്ടുപോയ വളരെയധികം വലിയ സെറ്റ് ബാക്കുകൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഓവർ എ പീരിയഡ് ഓഫ് ടൈം സി ആർ പി എഫ് അവിടെ ഭയങ്കരമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു പെർമനന്റ് ക്യാമ്പുകൾ ഉണ്ടാക്കി പെർമനന്റ് ആയിട്ടുള്ള എന്താ പറയുന്നത് ഡിഫൻസ് ഫോം ചെയ്തു കൂടുതൽ കൂടുതൽ വെപ്പൺസ് വെപ്പണറീസ് വന്നു അവർക്ക് അവരെ അറ്റാക്ക് ചെയ്യാനുള്ളത് നമുക്ക് സേഫ്റ്റിക്കായിട്ടുള്ള ബുള്ളറ്റ് പ്രൂഫ് വെഹിക്കിൾസ് ഇഷ്ടംപോലെ അവിടെ ഉണ്ടാക്കി മൈൻ പ്രൊട്ടക്ഷൻ വെഹിക്കിൾസ് അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ഡിഫൻസീവ് മെറ്റീരിയൽസ് എല്ലാം കിട്ടി അത് കഴിഞ്ഞ് നമ്മൾ അറ്റാക്കിങ് തുടങ്ങി അങ്ങനെ ഇപ്പോൾ നക്സലിസം എന്ന് പറയുന്നത് ഏകദേശം അവിടെ തീർന്നു എന്ന് പറയത്തില്ല നക്സൽസ് വിൽ റീഗ്രൂപ്പ് ആൻഡ് ദേ വിൽ കണ്ടിന്യൂ ടു ഡു ഇൻസിഡൻസ് ലൈക്ക് പക്ഷേ ഇപ്പോഴും അപ്പർ ഹാൻഡ് എന്ന് പറയുന്നത് സി ആർ പി എഫ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷനായി ആ കൂടെ തന്നെ സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷൻ കഴിഞ്ഞ 10-15 വർഷം കൊണ്ട് അവിടെ ഡെവലപ്മെന്റ്സ് ഒത്തിരി അധികം വരുത്തി അതുകൊണ്ടും കുറച്ച് നക്സലിസത്തിന് ശമനമുണ്ട് പക്ഷെ അത് എന്നാലും തീർന്നിട്ടില്ല നക്സൽസ് ഇപ്പോഴും ഭയങ്കരമായിട്ട് ആക്റ്റീവാണ് അവിടെ അങ്ങനെയുള്ള ഒരു സ്ഥലത്തായിരുന്നു ഞാൻ പോയിട്ട് എന്നിട്ട് ഞാൻ പ്രൊമോഷനായിട്ട് തൂറ മേഘാലയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി അവിടെ രണ്ടു വർഷം അവിടുത്തെ മിലിറ്റൻസിയെ ഡീൽ ചെയ്യുകയായിരുന്നു നമ്മളുടെ ജോലി അവിടെ ഗാരോ മിലിറ്റൻസ് എന്ന് പറയുന്നത് ഗാരോ എന്ന് പറയുന്ന ഒരു ആദിവാസി ഗ്രൂപ്പുണ്ട് നിങ്ങളുടെ അറിവിലേക്ക് പറയാം മേഘാലയ എന്ന് പറയുന്നത് 3 സെക്ടറായിട്ടാണ് ജയന്തിയ ഹിൽസ് ഖാസി ഹിൽസ് ആൻഡ് ഗാരോ ഹിൽസ് അങ്ങനെ 3 പാർട്ടായിട്ടാണ് ജയന്തിയ ഹിൽസ് എന്ന് പറയുന്നത് കോൾ ഉള്ള ഒരു ഏരിയയാണ് ഷില്ലോങ് എന്ന് പറയുന്ന ക്യാപിറ്റൽ അവിടെ ഖാസി എന്ന് പറയുന്ന ജാതിക്കാരാണുള്ളത് അതിനുശേഷം തുറ എന്ന് പറയുന്ന സ്ഥലത്ത് മേഘാലയയില് ഗാരോസ് എന്ന് പറയുന്ന ആൾക്കാരാണ് താമസിക്കുന്നത് ആ ഗാരോസ് അവർക്കും ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറെ ടെററിസവും കുറെ മിലിറ്റൻസിയും ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ അവരുടെ മിലിറ്റൻസിക്ക് അത്ര ശക്തി പോരായിരുന്നു അവർക്ക് എക്സ്റ്റേണൽ സപ്പോർട്ട് കുറവായിരുന്നു ബംഗ്ലാദേശിൽ നിന്നും അല്ല മ്യാൻമറിൽ നിന്നുമൊക്കെ ചൈനീസ് വെപ്പൺസ് ഒക്കെ അവർക്ക് കുറച്ച് സപ്ലൈ വരുമായിരുന്നു പക്ഷെ അവരെയൊക്കെ ആ സപ്ലൈ കിട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ ആക്ഷനിൽ കൂടി വകവരുത്തുകയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്ത് ആ മിലിറ്റൻസി ഓൾമോസ്റ്റ് തീർത്തു ഇൻ കമ്പാരിസൺ ടു ഛത്തീസ്ഗഡ് ആൻഡ് കാശ്മീർ മേഘാലയ മിലിറ്റൻസി വാസ് വെരി വെരി ലെസ് ഒരു വളരെ എനിക്ക് തോന്നുന്നു 2-3 മിലിറ്റൻസിനെ മാത്രമേ ഞങ്ങൾ കൊന്നിട്ടുള്ളൂ ബാക്കി എല്ലാവരെയും അറസ്റ്റ് ചെയ്തു അങ്ങനെ ആ മിലിറ്റൻസി ഏകദേശം തീർന്നു അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അവിടുന്ന് ഞങ്ങളുടെ ബറ്റാലിയനെ വീണ്ടും ട്രാൻസ്ഫർ ഓർഡർ വരുന്നു ആ ബറ്റാലിയൻ ഞാനവിടെ ചെല്ലുമ്പോൾ ഓൾറെഡി അവിടെ ഒരു കൊല്ലം കഴിഞ്ഞിരുന്നു പിന്നെ 2 കൂടെ ഞാൻ അതിനെ കമാൻഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ബറ്റാലിയൻ ഓർഡർ കിട്ടി ടു ഗോ ടു ശ്രീനഗർ അങ്ങനെ ബറ്റാലിയന് ശ്രീനഗറിലേക്ക് ഓർഡർ കിട്ടുന്ന സമയത്താണ് അനദർ ഡെവലപ്മെന്റ് അത് 2005 2005 എസ് പി ജി ഒരു അതായത് ശ്രീ മൻമോഹൻ സിംഗ് പ്രൈം മിനിസ്റ്റർ ആയിട്ട് വന്ന ആ വർഷമാണ് അപ്പോൾ എസ് പി ജിയിലെ ട്രെയിൻഡ് ആൾക്കാർ സഡൻലി കുറച്ച് ആവശ്യം വന്നു ട്രെയിൻഡ് സീനിയർ ഓഫീഷ്യൽസ് കാരണം ഇനി കുറെ പേരെ റിക്രൂട്ട് ചെയ്ത് അവരെ ട്രെയിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും അത്രയും സമയം ഇല്ലാത്തതുകൊണ്ട് ഈ പഴയ പ്രൈം മിനിസ്റ്റർ എക്സ് പ്രൈം മിനിസ്റ്റർ ആവുകയും അദ്ദേഹത്തിനും സെക്യൂരിറ്റി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയും പുതിയ പ്രൈം മിനിസ്റ്ററിന് എക്സ്ട്രാ മാൻ പവർ ആവശ്യമുള്ളതുകൊണ്ട് ഇൻസ്റ്റെഡ് ഓഫ് ടേക്കിംഗ് ന്യൂ പീപ്പിൾ അവരൊരു ഡിസിഷൻ എടുത്തു നമുക്ക് 5-6 സീനിയർ ഓഫീഷ്യൽസ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ വീണ്ടും സെലക്ട് ചെയ്യാമെന്ന് അങ്ങനെ ഒരു 10-25 പേരെ പഴയ ടെന്യുവർ കഴിഞ്ഞിട്ട് പോയ സി ആർ പി ബി എസ് എഫ് ഐ ടി ബി പി എല്ലാ ഓർഗനൈസേഷനിൽ നിന്നുള്ള ഒരു 25 പേരെ അവർ ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചു സോ ഐ വാസ് ഓൾസോ വൺ ഓഫ് ദം എനിക്ക് ആക്ച്വലി 2 ട്രിപ്പ് എസ് പി ജിയിലേക്ക് പോകുന്നതിന് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു ബിക്കോസ് ഞാൻ ഓൾറെഡി ഒരു കമാൻഡിങ് പൊസിഷനിൽ ഒരു ബറ്റാലിയൻ കമാൻഡന്റ് ആയിട്ട് ജോലി ചെയ്യുകയാണ് ഇറ്റ്സ് എ വെരി ഇമ്പോർട്ടൻ്റ് ആൻഡ് വെരി റെസ്പെക്റ്റബിൾ ഒരു ഒരു പ്ലേസ് ആണ് എങ്കിലും ഇങ്ങനെ ഒരു സെക്കൻഡ് ഓപ്ഷൻ ഒരു ഓപ്പർച്യൂണിറ്റി വന്നതുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞു ഓക്കെ ഐ എം ഓൾസോ വില്ലിംഗ് ടു ജോയിൻ ഇന്റർവ്യൂവിന് പോയി വളരെ കാഷ്വൽ ആയിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത് കാരണം കിട്ടിയില്ലെങ്കിലും സാരമില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ അതിനോടുള്ള സമീപനം അങ്ങനെയായിരുന്നു പക്ഷേ എഗെയിൻ അവര് മുമ്പിലത്തെ നമ്മളുടെ 8-9 വർഷത്തെ എന്നെ പോലുള്ള ബാക്കി എല്ലാവരുടെയും പെർഫോമൻസുകൾ അസസ് ചെയ്തു പിന്നെ നമ്മുടെ കാലിബർ നമ്മുടെ പൊട്ടൻഷ്യൽ ഇതെല്ലാം കൂടെ അസസ് ചെയ്തിട്ട് അവരെ 5 പേരെ സെലക്ട് ചെയ്തു വീണ്ടും 5-1 വീണ്ടും ഞാനായിരുന്നു പക്ഷേ അവരെന്നിട്ട് ഒരു ഒരു ചലഞ്ച് കൂടെ പറഞ്ഞു നിങ്ങളെ 2 ട്രിപ്പ് സെലക്ട് ചെയ്തു യു ആർ ഓവർ ഏജ് നിങ്ങൾക്ക് എലിജിബിലിറ്റി യഥാർത്ഥത്തിൽ സ്പീച്ചിലേക്ക് വരാൻ വേണ്ടി ഇല്ല കാരണം ആഫ്റ്റർ 40 ഇയേഴ്സ് ഇൻഡ 42 ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ളവരെ ഇൻഡക്ട് ചെയ്യാറില്ല
പക്ഷേ നിങ്ങൾക്ക് ഞങ്ങളെ കണ്ടനേഷൻ തന്നെ ഇൻഡക്ട് ചെയ്യണം ബട്ട് there will be no compromise on the training ningalku aa 75 days training adhe intensity ulla training ningal cheythu theeru ennu paranju appo njan vicharichu okay that I should take as a challenge angane njan njangal ee paranja pole ende battalion meghalayil ninnu shift cheythe srinagaril konde sthapichu avade oru 2-3 maasam kayyunnathinu munpu thane ende selection order vannu njan spg il poi join cheythu അവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്ത സബ് ഇൻസ്പെക്ടേഴ്സ് ഇൻസ്പെക്ടേഴ്സ് അവരുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ ഈ പറയുന്ന ഓൾ ഏജ് ഓൾ ഓവർ ആയിട്ടുള്ള 5 പേരും കൂടെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത് പക്ഷേ എഗെയിൻ എൻ്റെ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് എന്നെ ഹെൽപ്പ് ചെയ്തു ഈ 25 വയസ് മുതൽ 35 വയസ്സ് വരെയുള്ള ആ യങ്സ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ ട്രെയിൻ ചെയ്തിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ എനിക്ക് ഞാൻ ടോപ്പറായിട്ട് 45 വയസ്സുണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത് 2005 വയസ്സിൽ ഞാൻ ആ ട്രെയിനിങ്ങിൽ ടോപ്പറായി എഗെയിൻ താങ്ക്സ് ടു മൈ സ്വിമ്മിങ് സ്റ്റാമിന സ്വിമ്മിങ്ങിൽ ഉണ്ടായിരുന്ന സമയത്തെ സ്റ്റാമിന അതുപോലെയുള്ള എൻ്റെ ഫിറ്റ്നസ് അതെല്ലാം കൊണ്ട് ഞാൻ അവിടെ വീണ്ടും സക്സസ്ഫുള്ളായി ഒരു 5 വർഷത്തോളം വീണ്ടും അവിടെ ജോലി ചെയ്തതിന് ശേഷം 2009 ഡി ഐ ജി ആയിട്ട് പ്രൊമോഷൻ കിട്ടി ഡി ഐ ജി ആയിട്ട് പ്രൊമോഷൻ കിട്ടിയിട്ട് എഗെയിൻ അനദർ ചലഞ്ചിങ് ജോബ് ഒറീസ ഒറീസയിലുള്ള നക്സൽസിനെ ഡീൽ ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ജോലി അവിടെ മൽക്കാൻഗിരി എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട് ഛത്തീസ്ഗഡിനോട് ചേർന്ന് നടന്ന ഒരു ഇതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഏരിയ അവിടെ ഞങ്ങളുടെ ഒരു ബറ്റാലിയൻ ഉണ്ടായിരുന്നു അവിടെ മറ്റ് ബറ്റാലിയനുകളും കൂടെ കൂടി ഓപ്പറേഷൻസ് നടത്താനും അവരെ അമർച്ച ചെയ്യാനും ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു പക്ഷേ ആസ് എ ഡി ഐ ജി എനിക്ക് പേഴ്സണലി ഇതൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല ഐ വാസ് മോണിറ്ററിങ് ആൻഡ് ഐ വാസ് മാനേജിങ് എനിവേ അവിടെയും സക്സസ്ഫുൾ ആയി 4-5 ഏകദേശം 20 മാസം ഞാൻ അവിടെ ഉണ്ടായിരുന്നുള്ളൂ അപ്പോഴേക്കും എനിക്ക് ഒരു ഓഫർ വന്നു കേരളത്തിൽ പെരിങ്ങോം എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അതിൻ്റെ പ്രിൻസിപ്പാലായിട്ട് പോകാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ കേരളത്തിലേക്ക് ആദ്യം കിട്ടുന്ന ഒരു ചാൻസാണ് പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഫാമിലിയെ ഞാൻ ഭുവനേശ്വറിൽ ഷിഫ്റ്റ് ചെയ്തിരുന്നു ഒറീസയിലോട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നു അവിടെ എൻ്റെ പുത്രൻ 9-ാം ക്ലാസ്സിൽ ഒരു നല്ല സ്കൂളിൽ പഠിക്കുകയായിരുന്നു അതുകൊണ്ട് ഈ പെരിങ്ങം എന്ന് പറയുന്ന റിമോട്ട് പ്ലേസിലേക്ക് ആദ്യം എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും അവരുടെ നിർബന്ധത്തിന് വഴങ്ങി 2011 ഞാൻ പ്രിൻസിപ്പാളായിട്ട് വന്നു പക്ഷേ അതെനിക്കൊരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗ്രേസ് ആയിരുന്നു എനിക്ക് നാടുമായിട്ട് കൂടുതൽ ചേരാനുള്ള ഒരു ചാൻസ് കിട്ടി അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പരദേശിയായിട്ട് തുടരുകയായിരുന്നു നാട്ടിലേക്ക് റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് വരണം എന്നുള്ളതിനെ പറ്റി എനിക്ക് ഒരു ചിന്ത പോലും ഇല്ലായിരുന്നു ബാംഗ്ലൂരിൽ ഇതിനിടയ്ക്ക് ഞാനൊരു ചെറിയ വീട് വെച്ചിട്ടുണ്ട് ആ ബാംഗ്ലൂരിൽ തന്നെ താമസിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു കേരളത്തിലേക്കുള്ള ഒരു പോസ്റ്റിംഗ് എനിക്ക് വീട്ടുകാരും നാട്ടുകാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വഴി എൻ്റെ ഇൻട്രസ്റ്റ് മാറി ഞാൻ നാട്ടുകാരനായാൻ അവിടെയാണ് എനിക്ക് തീരുമാനിക്കാൻ പറ്റിയത് പക്ഷേ എൻ്റെ 5 വർഷത്തെ ആ ടെന്യൂറിൽ ഞാൻ അവിടെ വളരെയധികം ചേഞ്ചസ് ഉണ്ടാക്കി വളരെയധികം ആൾക്കാരെ ഏകദേശം 10,000 റിക്രൂട്ട്സുകളിനെ ട്രെയിനിങ് ചെയ്ത് പാസ്സാക്കി CRPFൽ ജോയിൻ ചെയ്യാൻ വിട്ടു വളരെ എമിനൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസിനെ ഞങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൻ്റെ ചീഫ് ഗസ്റ്റുകളായിട്ട് ഞാൻ കൊണ്ടുവന്നിരുന്നു ഇൻക്ലൂഡിങ് ഗവർണർ ഓഫ് കേരള ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള യൂണിയൻ മിനിസ്റ്റർ ഓഫ് ഹോം അങ്ങനെ പലരെയും ഇൻവൈറ്റ് ചെയ്ത് എനിക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് 5 കൊല്ലം അവിടെ നിന്നിട്ട് പോകാൻ പറ്റി അതിനുശേഷം ഒരു 2 വർഷത്തെ ടെന്യൂർ ബീഹാറിലുണ്ടായിരുന്നു ബീഹാറിലെ മുസഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗ്രൂപ്പ് സെന്റർ എന്ന് പറയുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇൻചാർജ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു ആൻഡ് ഫൈനലി 2017 എനിക്ക് വീണ്ടും കാശ്മീരിലേക്കാണ് ട്രാൻസ്ഫർ കിട്ടിയത് അപ്പോൾ എനിക്കൊരു നെഗറ്റീവ് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 വർഷം കേരളത്തിൽ ഇരുന്നതുകൊണ്ട് എനിക്ക് ഫൈനൽ പോസ്റ്റിംഗ് കേരളത്തിൽ കിട്ടാനുള്ള എലിജിബിലിറ്റി ഇല്ലാതായി പോയി അതുകൊണ്ട് ഒരു ചോയ്സ് എന്നുള്ള നിലയ്ക്ക് ഒരു നല്ല സ്ഥലം എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈവൻ ദോ ഇറ്റ് ഈസ് എ ഡിഫിക്കൽട്ട് ആൻഡ് എന്താണ് പറയുന്നത് ഡേഞ്ചറസ് പ്ലേസ് കാശ്മീർ ഐ ഓപ്റ്റഡ് ഫോർ കാശ്മീർ കാശ്മീരിൽ ഡി ഐ ജി ആയിട്ട് 2017 പോയി അവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ടെററിസം ഏകദേശം 2-ാം തവണ പീക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു ഇൻസിഡൻറ് ആഫ്റ്റർ ഇൻസിഡൻറ്സ്
അവരുടെ നമ്മളുടെ ഓപ്പറേഷൻ ടീമിനുള്ള ലോജിസ്റ്റിക്സും അവർക്കുള്ള സപ്പോർട്ടും അവരുടെ അച്ചീവ്മെന്റ് കഴിഞ്ഞാലുള്ള അവർക്ക് മെഡൽസും കാര്യങ്ങളും ഒക്കെ കൊടുക്കാനുള്ള ഗ്രൗണ്ട് വർക്ക് എന്ന് വേണ്ട ഒരു ഒരു വളരെ ബിസി ആയിട്ടുള്ള 3 വർഷം ഓൾമോസ്റ്റ് അവിടെ ഇരുന്നിട്ട് ഞാൻ 2020 May 30 സർവീസിൽ നിന്ന് വിരമിച്ചു. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞു 2 ദിവസം ഇരുന്ന് പറയാൻ പറഞ്ഞാൽ തീരുകയില്ലാത്ത അത്രയും കഥകളും കാര്യങ്ങളും ഉണ്ട്. ഞാനിവിടെ റിട്ടയർമെന്റ് കഴിഞ്ഞ് വന്നിട്ട് ഇമ്മീഡിയറ്റ്ലി എന്നെ സഫാരി ടി വിക്കാർ കോണ്ടാക്ട് ചെയ്തു. എൻ്റെ ചരിത്രം എന്നിലൂടെ എന്നുള്ള പ്രോഗ്രാമിൽ ആ പ്രോഗ്രാം പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്തുകൊണ്ട് ഞാൻ സഫാരി ടി വിയിൽ എൻ്റെ ലൈഫ് ഹിസ്റ്ററി എന്ന് പറയാം, അല്ലെങ്കിൽ എൻ്റെ ആ ഓൾമോസ്റ്റ് നടന്ന കാര്യങ്ങളെല്ലാം ഒരു 34 എപ്പിസോഡായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതിരുന്നത്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എൻ്റെ സ്വിമ്മിങ്ങും എൻ്റെ എസ് പി ജി ലൈഫും എൻ്റെ ഫോറിൻ ടൂറുകളും ഇൻസിഡൻസുകളും അതെല്ലാം അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. സോ സംബഡി ക്യാൻ ഗോ ടു യൂട്യൂബ് ആൻഡ് ചെക്ക് ഇറ്റ്. ചരിത്രം എന്നിലൂടെ എന്ന പ്രോഗ്രാം നോക്കിയിട്ട് ടി ജെ ജേക്കബ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ 34 എപ്പിസോഡ്സ് അവിടെ വരും. അതിനകത്ത് യു വിൽ ഗെറ്റ് മോർ ഡീറ്റെയിൽസ്. റിട്ടയർമെന്റ് കഴിഞ്ഞു, ലോക്ക്ഡൌണിന് ഇടയ്ക്കായിരുന്നു റിട്ടയർമെന്റ് നടന്നത്. അതും ഒക്കെ ഞാൻ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഫൈനലി നാട്ടിലെത്താൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ബൈ റോഡ് വരാനായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. എന്തായാലും ലക്കിലി ഞാൻ എൻ്റെ റിട്ടയർമെന്റിന് 4 ദിവസം മുമ്പ് ഫ്ലൈറ്റ്സ് ഓപ്പറേഷൻസ് തുടങ്ങി, എനിക്ക് ഫ്ലൈറ്റിൽ നാട്ടിൽ വരാൻ പറ്റി. സോ നൗ ഐ ആം സെറ്റിൽഡ് ഇൻ പാല. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് തന്നെ എനിക്ക് ഓഫേഴ്സുകൾ ഉണ്ടായിരുന്നു. പ്രൈവറ്റ് സെക്ടറിൽ സെക്യൂരിറ്റി ഇൻചാർജ് ആയിട്ട് പല സ്ഥലത്തും എനിക്ക് പോകാൻ വേണ്ടി വേണമെങ്കിൽ എൻ്റെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി, ബേസ്ഡ് ഓൺ മൈ വി ഐ പി സെക്യൂരിറ്റി ബാക്ക്ഗ്രൗണ്ട്. പക്ഷേ ഞാൻ ഡിസൈഡ് ചെയ്തു നോ മോർ വർക്കിംഗ് അണ്ടർ എനിബഡി. ആവശ്യത്തിനായി 41 ഇയേഴ്സ് വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ തുടങ്ങിയ സ്ഥലത്തേക്ക് തിരിച്ചു വരാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് എന്നും എൻ്റെ ഒരു പാഷൻ ആയിരുന്നു സ്വിമ്മിങ്, അല്ലെങ്കിൽ സ്വിമ്മിങ്ങിൻ്റെ കോച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ആ തുടക്കത്തിലേക്ക്, അതായത് സ്വിമ്മിങ് കോച്ചിലേക്ക് കോച്ചിങ്ങിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. അതിന് ഞങ്ങളുടെ ഇവിടെ പാലയിൽ ഞങ്ങളുടെ ബ്രദേഴ്സ് എല്ലാം കൂടെ കൂടി ഞങ്ങളൊരു സ്പോർട്സ് അക്കാഡമി, സ്വിമ്മിങ് അക്കാഡമി നടത്തുന്നുണ്ട്. ആൻഡ് വി ആർ റണ്ണിങ് 5 പൂൾസ്, 5 സ്വിമ്മിങ് പൂൾസ് പാലായിലുണ്ട്, ഭരണങ്ങാനത്തുണ്ട്, കുറവലങ്ങാട്, കാഞ്ഞിരപ്പള്ളി ആൻഡ് തൊടുപുഴ. ഇവിടെ 5 സ്വിമ്മിങ് പൂളുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് സ്വിമ്മേഴ്സിനെ പഠിപ്പിക്കാനും സ്വിമ്മിങ് ട്രെയിനിങ് നടത്താനും സ്പോർട്സ് കരിയറായിട്ട് എടുക്കുന്നവർക്ക് ട്രെയിനിങ് കൊടുക്കുവാനും ലൈഫ് ഗാർഡ്സിനെ സൃഷ്ടിക്കാനും ആണ് ഞങ്ങളുടെ ആ അത് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ഞങ്ങളുടെ സ്വിമ്മിങ് പൂൾ. ഇപ്പോൾ പാൻഡമിക് കാരണം കഴിഞ്ഞ ഏകദേശം ഒരു 10 മാസമായിട്ട് സ്വിമ്മിങ് പൂളുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ റുട്ടീൻ മോശമാകാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മടി പിടിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം. കാരണം എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒരു ശരിയാകത്തില്ല. ഫോഴ്സിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ ആ ഡിസിപ്ലിനും, സമയത്തിന് എഴുന്നേൽക്കുക എന്നുള്ള സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, ഈവനിങ് ആകുമ്പോഴത്തേക്കും ഒരു സാറ്റിസ്ഫാക്ഷനോടുകൂടി കിടന്നുറങ്ങുക, ഇങ്ങനെയുള്ള ഒരു ഒരു റുട്ടീൻ എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് എന്തെങ്കിലും ചെയ്യണം. സോ വി ആൻഡ് എൻ്റെ ബ്രദേഴ്സ് ഞങ്ങളെല്ലാം കൂടി തീരുമാനിച്ചു, ലെറ്റസ് പുട്ട് ഫിഷ് ഇൻ ദ സ്വിമ്മിങ് പൂൾ. ഞങ്ങളുടെ ഒരു ബേസിക് ബേസ് ആയിട്ടുള്ള ഞങ്ങളുടെ തറവാട് നടത്തി ഞങ്ങളുടെ ഒരു സ്വിമ്മിംഗ് പൂളിലുണ്ട്. ആ സ്വിമ്മിംഗ് പൂളിൽ ഞങ്ങൾ മീൻ വളർത്തുന്നുണ്ട്. ഇപ്പോൾ ആ മീൻ വളർത്തുന്നു, അതിനോട് കൂടി അഗ്രികൾച്ചർ ഉണ്ട്, കുറച്ച് കൾട്ടിവേഷനുണ്ട്. എന്താണ് പറയുന്നത്, ഈ സബ്ജികൾ, പല പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു. അങ്ങനെ നമ്മളുടെ ഡേ വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഓരോ ദിവസവും രാവിലെ വന്നിട്ട് ഈ മീനുകളെ ശുശ്രൂഷിക്കുന്നു, അങ്ങനെ മറ്റു കാര്യങ്ങൾ നോക്കുന്നു. ഒരു ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, വളരെ ബിസി ആയിട്ടുള്ള ഈ പാൻഡമിക്കിനിടയ്ക്കും ഞാൻ എൻ്റെ ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. രാവിലെ 5:30 എന്ന് പറയുന്ന ഒരു സമയമുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റിരിക്കും. ഒരു ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി രാവിലെയോ ഈ വൈകിട്ടോ എപ്പോഴെങ്കിലും ഒരു 5-6 കിലോമീറ്റർ നടന്നിരിക്കും. ആൻഡ് ബാക്കി ഞാൻ ഈ പറഞ്ഞ പോലെ സമയങ്ങളിൽ എല്ലാം ചെയ്യും. ഇതായിരുന്നു എൻ്റെ ലൈഫ്. അത് വളരെ സംക്ഷിപ്തമായിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇതിലൊക്കെ വളരെ എലാബറേറ്റ് ആയിട്ട് പറയാനും ഒത്തിരി ഇൻസിഡൻസും എൻ്റെ ലൈഫിലുണ്ട്. ഇനി ഞാൻ
എന്നെ പറ്റി ഉള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്കുള്ള ഒരു ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ പാലാ വെള്ളിയപ്പള്ളിയിലുള്ള ഒരു പ്രൈമറി സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് സെന്റ് തോമസ് ഹൈസ്കൂളിലും സെന്റ് തോമസ് കോളേജിലും പഠിത്തത്തിൻ്റെ പേരിൽ മാത്രം പഠിച്ചിട്ട് പോയിട്ട് ഏകദേശം നാഷണൽ ലെവലിൽ സക്സസ്ഫുൾ ആകാനുള്ള ഒരു റീസൺ ഞാൻ ഐ വാസ് വെരി വെരി ലോ ഇൻ കോൺഫിഡൻസ്. കാരണം നമുക്ക് ഇൻട്രാക്ഷൻസ് വളരെ തീരെ കുറവായിരുന്നു. സംസാരിക്കുക എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിരുന്ന സമയത്ത് മുതൽ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഒരു നിർബന്ധമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജവാന്മാരെ അഡ്രസ് ചെയ്യണം, അവരെ അഡ്രസ് ചെയ്ത് അവരുടെ കാര്യങ്ങൾ കേൾക്കണം, അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം. അങ്ങനെ നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ സ്കില് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്തു വന്നു. എനിക്ക് ഇംഗ്ലീഷിനോടൊരു ചെറിയ ആഭിമുഖ്യം എന്നും ഉണ്ടായിരുന്നു. സ്കൂളിലും കോളേജിലും പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇംഗ്ലീഷ് പഠിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, അത് കൈകാര്യം ചെയ്യാനുള്ള ചാൻസ് എളുപ്പം കിട്ടുമായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ കേരള ടീമുകൾ ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ സ്വിമ്മിങ്ങിന് മത്സരത്തിന് പോകുമ്പോൾ അവിടെ ഇന്ററാക്ട് ചെയ്യുന്നത് മാക്സിമം ഹിന്ദിയിലാണ് എല്ലാവരും. പക്ഷേ നമ്മൾ ഉടനെ പറയും നമുക്ക് ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് പറയാൻ പറയും. അവരവിടെ ഇംഗ്ലീഷ് പറയുമ്പോഴത്തേക്കും അവരുമായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വേണ്ടി എപ്പോഴും മുമ്പ് നിർത്തുന്നത് തന്നെയായിരുന്നു. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടെ എനിക്കുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെ ഇംഗ്ലീഷ് ഒന്നൊന്ന് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എനിക്ക് വരാൻ പറ്റി. പിന്നെ എസ് പി ജി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് തന്നിയ ഒരു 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 ഇതാണ്. കാരണം എസ് പി ജിയിൽ വി വെർ റെപ്രസെൻറ്റിംഗ് ദ പ്രൈം മിനിസ്റ്റർ ഓർ ശ്രീമതി സോണിയാഗാന്ധി. അവരുടെ പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും സ്റ്റേറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ വി ആർ ഇൻട്രാക്ടിംഗ് വിത്ത് ദ ചീഫ് മിനിസ്റ്റർ ഓഫ് ദ സ്റ്റേറ്റ്, വിത്ത് ദ ഡി ജി ഓഫ് ദ സ്റ്റേറ്റ്, വിത്ത് ദ ചീഫ് സെക്രട്ടറി ഓഫ് ദ സ്റ്റേറ്റ്. അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുക, അവരുമായിട്ട് സംസാരിക്കുക, നമ്മളുടെ ഡിമാൻഡുകൾ പറഞ്ഞു ഫലിപ്പിക്കുക, അവരോട് അതെല്ലാം ചോദിച്ചു വാങ്ങുക സെക്യൂരിറ്റിയുടെ പേരിൽ. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് പ്രൈം മിനിസ്റ്ററുടെ ഒരു ലേബൽ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ ലേബൽ ഉള്ളതുകൊണ്ട് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം കൂടി. അതുപോലെ തന്നെ അവിടുന്ന് വലിയ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി ഡൽഹിക്ക് വരണം, അതിനുശേഷമേ വി ഐ പിസ് അവിടെ വിസിറ്റിന് വരുള്ളൂ. അങ്ങനെ വിസിറ്റിന് വരുന്ന ആ സമയത്ത് ഈ റിപ്പോർട്ട്സ് ഉണ്ടാക്കി വിടുക എന്ന് പറയുന്ന ഒരു വലിയ ചടങ്ങാണ്. അങ്ങനെ നമ്മുടെ വൊക്കാബുലറിയും നമ്മുടെ ടോക്കിംഗ് പവറും നമ്മുടെ റൈറ്റിംഗ് പവറും എല്ലാം ഈ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഏറ്റവും ഒരു പങ്ക് വഹിച്ചത് സ്പീച്ചാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു കാര്യം ഓർമ്മ വരികയാണ്, ഡോക്ടർ സണ്ണി വൈസ് ചാൻസലർ നിങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് ആദ്യം ഒരു ചോദ്യം ചോദിച്ചു, ഏത് ഒരു സിറ്റുവേഷൻ എങ്ങനെ റിയാക്ട് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ അതിനെ തരണം ചെയ്യണം. അന്നേരം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു എക്സാമ്പിളായിട്ട് നരസിംഹറാവുവിനെ പറഞ്ഞു. ഒരു പെട്ടെന്നൊന്ന് റിയാക്ട് ചെയ്യാത്ത മനുഷ്യനാണ്, ഒരു റിയാക്ട് ചെയ്താലാണ് സാധാരണഗതിയിൽ നമ്മൾ അത് ഒരു പ്രോബ്ലം അഗ്രിവേറ്റ് ആകുന്നതെന്ന്. 100% സെയിം കറക്റ്റാണ്. ഞാനും അതേ വിചാരക്കാരനാണ്. നമ്മളെ ഒരാൾ ഒരു ബൈ ചാൻസ് ഒരു തെറി വിളിക്കുകയോ ഒരു അടി തരികയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമ്മൾ പകരം തെറി വിളിക്കുകയും പകരം അടിക്കാൻ പോയി കഴിഞ്ഞാൽ ദാറ്റ് ബിക്കം എ ബിഗ് ഇഷ്യൂ. നമുക്ക് കുറച്ച് ആലോചിച്ച് അതിനെപ്പറ്റി ഒരു തീരുമാനമെടുത്ത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നൊക്കെ ഒരു കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അഗ്രവേഷൻ അതിൻ്റെ ആ ഗ്രാവിറ്റി അത് ഒത്തിരി കുറയും. കുറഞ്ഞു കഴിഞ്ഞിട്ട് അത് വളരെ പീസ്ഫുൾ ആവും. ഈ നരസിംഹറാവുവിൻ്റെ കാര്യം പറഞ്ഞത് എനിക്ക് ഓർമ്മ വരികയാണ്. 1992 December 6th അന്നൊരു സൺഡേ ആണ്. ഞാൻ പ്രൈം മിനിസ്റ്റർ ഹൗസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അന്നാണ് ബാബറി മസ്ജിദ് വീഴുന്നത്. സോ നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്യുകയാണ്. മിസ്റ്റർ നരസിംഹറാവു ഹി വാസ് വാച്ചിങ് ടി വി, കണ്ടുകൊണ്ട് കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആൻഡ് ഹി വാസ് നോട്ട് ടേക്കിംഗ് എനി ആക്ഷൻ. അത് ഒരു ആക്ഷനും എടുക്കാതിരുന്നത് കൊണ്ട് എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു വലിയ ഒരു പ്രോബ്ലം ആ ബാബറി മസ്ജിദ് വീണതോടുകൂടി അങ്ങ് തീർന്നു. അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വർഷങ്ങളായിട്ട് സിമ്മർ ചെയ്തിരുന്ന ഒരു പ്രോഗ്രാം അത്. അതാണ് അദ്ദേഹത്തിൻ്റെ ആ ടൈപ്പ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ ആക്ഷനുകളും. വളരെ സ്ലോ ആൻഡ് സ്റ്റഡി, ഭയങ്കര സീരിയസ് ആയിട്ട് ചിന്തിച്ചുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനു മുമ്പ് നിങ്ങളോട് സംസാരിച്ചിരുന്ന എല്ലാ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരും ദേ വെർ കോൺസെൻട്രേറ്റിംഗ് മോർ ഓൺ എഡ്യൂക്കേഷൻ, ഡെഡിക്കേഷൻ ടു യുവർ ജോബ്, യുവർ വട്ട് എവർ യു ആർ ഡൂയിങ്. മോട്ടിവേഷണൽ സ്പീക്കേഴ്സിന് എല്ലാവരും ചെയ്യാൻ എല്ലാവർക്കും സാധാരണ പറയാനുള്ള പോയിന്റുകൾ ഇതൊക്കെ തന്നെയാണ്. ഡെഡിക്കേഷൻ വേണം, ഫോക്കസ് വേണം, ടൈം ടേബിൾ വേണം, ഹാർഡ് വർക്ക് ചെയ്യണം, ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇതിനെ കൂടുതൽ ഈ ഏരിയയിലേക്ക് പുറത്തോട്ട് പോകാൻ ഒരു മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒരു
ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് 100% വേണം, ഹാർഡ് വർക്ക് വേണം. നമ്മുടെ ഒരു ഈവനിങ് ആകുമ്പോഴത്തേക്കും ഒന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യണം. അതായത് ഇന്നത്തെ എൻ്റെ ജീവിതം, ഇന്നത്തെ എൻ്റെ ദിവസം ഞാൻ ഫലപ്രദമായിട്ടിത് ഉപയോഗിച്ചോ എന്നൊന്ന് ഒന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, ഞാൻ സ്വിമ്മിങ് ചെയ്തിരുന്ന സമയത്ത് ചില ദിവസങ്ങളിൽ സ്വിമ്മിങ് പ്രാക്ടീസ് സ്കിപ്പ് ചെയ്തിട്ട് സിനിമയ്ക്ക് പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മറ്റ് അനാവശ്യമായ ആക്ടിവിറ്റിക്ക് പോയി എൻ്റെ പ്രാക്ടീസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് രാത്രിയിലാവുമ്പോഴത്തേക്കും ഒരു ഭയങ്കര ഗിൽറ്റി ഫീലിംഗ് ആണ്. സോ ഐ സ്പോയിൽഡ് മൈ ദിസ് ഡേ, എനിക്ക് ഫലപ്രദമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. സോ ഐ വിൽ മേക്ക് അമെൻഡ്മെന്റ് നെക്സ്റ്റ് ഡേ ഓൺവേർഡ്സ്. ഞാൻ ഒരിക്കലും പിന്നെ പ്രാക്ടീസ് മിസ് ചെയ്തിട്ട് പോകത്തില്ല. എനിക്ക് എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് അതായിരുന്നു, അവിടെ ഞാൻ പോകുമായിരുന്നു. അങ്ങനെ തെറ്റുപറ്റുമ്പോൾ നമ്മൾ വൈകുന്നേരം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് നമ്മളുടെ തെറ്റുകൾ തിരുത്തി മുമ്പോട്ട് പോകാനുള്ള ഒരു ചാൻസ് കിട്ടും. അതുപോലെ തന്നെയായിരുന്നു ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ഏരിയയിലും നമ്മൾ ചെല്ലുന്ന സമയങ്ങളിലെല്ലാം അവിടെ ഫോക്കസ് ചെയ്ത് അവിടെ ഇതാവണം. ഡോക്ടർ സണ്ണി പറഞ്ഞ കാര്യം തന്നെയാണ് ഞാനിപ്പോഴും ആലോചിക്കുന്നത്. നമ്മൾ ഒരു കാര്യം അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് ഇരുന്ന് നമ്മൾ അത് മതി എന്ന് പറഞ്ഞിരിക്കാൻ പാടില്ല. വി ഷുഡ് ലുക്ക് ഫോർ ന്യൂ തിങ്സ്. ഇൻ സി ആർ പി എഫിൽ എന്ന പോലെയുള്ള ഓർഗനൈസേഷനുള്ള പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടി ഉണ്ട്, ടെററിസം ആൻറ്റി ടെററിസം വർക്കുണ്ട്, ആൻറ്റി മിലിറ്റൻസി ഓപ്പറേഷൻസ് ഉണ്ട്. ട്രെയിനിങ് സെൻറ്ററിൻ്റെ പ്രിൻസിപ്പാളായിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ട്. ഇതിനൊന്നും നമുക്ക് ഫോർമലായിട്ട് ഒരിടത്തും ഒരു ട്രെയിനിങ് കിട്ടില്ല. നമ്മളെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വി ഷുഡ് അക്വയർ ദ നോളജ്. ആ നോളജ് അക്വയർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ എക്സൽ ചെയ്യണം. അങ്ങനെയാവുമ്പോൾ ഒരു സ്ഥലത്തിലും നമുക്ക് കോംപ്ലസൻ്റ് ആകാൻ പറ്റത്തില്ല. ആൻറ്റി ടെററിസം ഓപ്പറേഷന് പോകുമ്പോൾ അവിടെ നമ്മൾ ജവാന്മാർ, നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ജവാന്മാരുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്. സോ അവർക്ക് പ്ലാനിങ്ങോടുകൂടി എല്ലാ സംഗതികളും ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാവരോടും ഒരു അഡ്വൈസാണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ശരിക്കും ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്യാതെ ഒരു കാര്യവും നടക്കുന്നില്ല. ആൻഡ് സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളുടെ റിക്വയർമെന്റിന് വേണ്ടി നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. അബ്ദുൽ കലാം നമ്മുടെ എക്സ് പ്രസിഡന്റ് പറഞ്ഞ ഒരു ഒരു ഭയങ്കര കോട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, Let not your winged days be spent in vain. Once gone, no gold can buy it back. ഞാനിപ്പോ പറഞ്ഞ ആ പോയിന്റിന്റെ ഒരു എലാബറേഷൻ ആയിട്ട് പറയാം. നമ്മുടെ ഡേ സ്പെൻഡ് വൃഥാവിൽ കളയരുത്, കാരണം എത്ര സ്വർണം കൊടുത്താൽ പോലും ആ സമയം, പോയ സമയം തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് നമ്മളുടെ സമയം നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല എന്നുള്ളത് എൻഷുവർ ചെയ്യണം. അദ്ദേഹം തന്നെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, എയിം ഹൈ ആൻഡ് ഡ്രീം ബിഗ്. എയിം ഹൈ ആൻഡ് ഡ്രീം ബിഗ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഇടുക്കിയിൽ ഇരിക്കുന്ന ഈ കോളേജിൽ ഇരിക്കുന്ന സ്റ്റുഡൻസിനോട് എയിം ബിഗ് എന്ന് പറഞ്ഞ് ഞാൻ മുകേഷ് അംബാനിയെ പോലെ ഒരു എംപയർ കെട്ടിപ്പടുക്കണം എന്നുള്ളത് നമ്മൾ എയിം ചെയ്യാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല. കീപ് യുവർ ഫൂട്ട് ഓൺ ദ ഗ്രൗണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് നമ്മൾ എയിം ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്നുള്ളത് അസസ് ചെയ്യണം, അതിനെ ഫീസിബിലിറ്റി ചെയ്യണം. ഇപ്പോൾ ഒരു എന്റർപ്രണർ ആയിട്ട് വരാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാകുന്ന പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കണ്ടുപിടിക്കണം. നമുക്ക് അതിനുള്ള വേർപിത്തൽസ് ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഒക്കെ നോക്കിയിട്ട് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ കെയർഫുൾ ആയിട്ട് വേണം തുടങ്ങാൻ. 90% ഓഫ് ദ സ്റ്റാർട്ട്സ്അപ്സ്, സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയിലുണ്ടായിരുന്ന 90% സ്റ്റാർട്ടപ്പുകളും ഫെയിലായി എന്നുള്ളതാണ് റിപ്പോർട്ട്. 10% മാത്രമേ സക്സസ് ആയിട്ടുള്ളൂ. അതുകൊണ്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോഴത്തേക്കും വി ഹാവ് ടു അസസ് ലോട്ട് ഓഫ് തിങ്സ്. എക്സെപ്ഷൻസ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇപ്പം നമ്മുടെ ബൈജൂസ് എന്ന് പറയുന്ന എന്താ പറയുന്ന എഡ്യൂക്കേഷൻ ദിസിങ് അത് ഒരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങിയതാണ്. ടുഡേ ഇറ്റ് ഈസ് വർത്ത് 3 ബില്യൺ ബൈജൂസ്. പിന്നെ വേറൊരു സ്റ്റഡി പറയുന്നത് 50% ഓഫ് ദ ഇന്ത്യൻ യൂത്ത് 50% ഓഫ് ദ ഇന്ത്യൻ യൂത്ത് ആർ നോട്ട് സ്കിൽഡ് ടു ഗെറ്റ് എ ഡീസന്റ് ജോബ്. നമ്മളുടെ എഡ്യൂക്കേഷൻ്റെ പ്രോബ്ലം ആയിരിക്കാം. നമുക്ക് നമ്മൾ പഠിപ്പിച്ചു വിടുന്നത് വെറുതെ കുറച്ച് സയൻസും കുറെ കണക്കും പഠിച്ച് വിട്ടാലും നമ്മൾ ആക്ച്വലി ഒരു ഒരു നല്ല ജോലി എടുക്കാനുള്ള ഫിറ്റ്നസ് ഇല്ല, ഫിറ്റല്ല. എങ്കിലും എംപ്ലോയ്മെന്റ് മാർക്കറ്റ് ഉള്ളതുകൊണ്ടും അവർക്ക് ആൾക്കാരെ ആവശ്യമുള്ളതുകൊണ്ടും കുറെ പേരെ അവർ റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. മുമ്പോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചർ ഈസ് ആക്ച്വലി നോട്ട് വെരി ബ്രൈറ്റ്, ഫ്യൂച്ചർ ഈസ് റിയലി ബ്ലീക്. എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ്
റിക്രൂട്ട്മെന്റ്സ് ഒക്കെ ഇപ്പൊ നിങ്ങൾ ഒന്ന് അസസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, തീരെ റിക്രൂട്ട്മെന്റ്സ് അവരെ നടത്തുന്നില്ല. വേക്കൻസികൾ കിടക്കുകയാണ്. റെയിൽവേസ് 1 lakh വേക്കൻസി കിടക്കുന്നു. അതുപോലെ തന്നെ ബാങ്കുകളിലും മറ്റ് സ്ഥലങ്ങളിലും ഒക്കെ വേക്കൻസികൾ നിറയെ കിടക്കുകയാണ്. അതൊന്നും ഫില്ല് ചെയ്യുന്നില്ല. അപ്പോ ഇനി അഥവാ അത് അവർ ഫില്ല് ചെയ്താൽ തന്നെ നമുക്ക് ഈ ടോപ്പ് ലെവലിലുള്ള ടോപ്പായിട്ടുള്ള പഠിത്തക്കാർ കുറച്ചു പേര് മാത്രമേ ആ ജോലികളിൽ മേടിച്ചു പോകാൻ സാധ്യതയുള്ളൂ. ബാക്കി അത്രയും തന്നെ കഴിവില്ലാത്തവർക്ക് എന്തെങ്കിലും ചെയ്യണം അതിനുവേണ്ടി. അല്ലെങ്കിൽ നമുക്ക് നിങ്ങളോട് മിസ്റ്റർ സി എം മാത്യു പറഞ്ഞ 1-2 പോയിന്റുകൾ എനിക്ക് ഇവിടെ ഓർമ്മ വരികയാണ്. ഒന്നെന്ന് പറയുന്നത്, അദ്ദേഹം ഒരു സ്പീക്ക് ആപ്പിനെ പറ്റി പറഞ്ഞു. സ്പീക്ക് ആപ്പ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഇല്ലാതെ നമുക്ക് സർവൈവ് ചെയ്യാനേ പറ്റത്തില്ല. കാരണം കേരളത്തിനകത്ത് നമുക്ക് മലയാളം മതി, ഇന്ത്യക്കകത്താണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് കുറച്ച് ഹിന്ദി കൊണ്ട് കാര്യങ്ങൾ നടത്താം. പക്ഷെ നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴേക്കും നമ്മുടെ കണക്റ്റിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ആ ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിക്കാൻ പഠിക്കുന്നവർ തീർച്ചയായും ദേ വിൽ ഹാവ് എൻ അപ്പർ ഹാൻഡ് ഇൻ കമ്പാരിസൺ വിത്ത് അതേഴ്സ്. അതിനകത്ത് ഏറ്റവും നല്ല കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈസി ടു ലേൺ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ് വായിക്കുക, ഇംഗ്ലീഷ് ടി വി ചാനൽസിൽ ന്യൂസ് ഡിബേറ്റ്സുകൾ വാച്ച് ചെയ്യുക. അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജ് വളരെ ഇമ്പ്രൂവ് ആവും, നമ്മളുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ആകും, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ആകാനുള്ള ചാൻസുകളുണ്ട്. മലയാളം ന്യൂസ് ചാനൽസ് എന്നൊക്കെ പറയുന്നത് മിക്കവാറും ഇറ്റ് ഈസ് ഗോയിങ് അറൗണ്ട് ശിവശങ്കർ, സ്വപ്ന ആൻഡ് അങ്ങനെയുള്ള കുറച്ച് പേരുകൾ മാത്രമേ ഉള്ളൂ. സോ ഇന്റർനാഷണൽ ഓർ ഇന്റർനാഷണൽ ലെവലിലുള്ള ന്യൂസുകളും ആ കാര്യങ്ങളും ഒക്കെ അപ്ഡേറ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഐ തിങ്ക് യു ഷുഡ് ലുക്ക് ഫോർ സം ഇംഗ്ലീഷ് ചാനൽ ആൻഡ് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ്. ഈ സ്റ്റുഡിയസ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടി വളരെയധികം അഡ്വൈസസ് 2 വൈസ് ചാൻസലേഴ്സും ബാക്കിയുള്ളവരും തന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, വൈറ്റ് കോളർ ജോബ്സ് ആർ ഷ്രിങ്കിങ്. വൈറ്റ് കോളർ ജോബ്സ് എന്ന് പറയുന്നത് തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഫീൽഡിലും തന്നെ സപ്ലൈ ഇസ് മോർ ദാൻ ഡിമാൻഡ്. എനിക്ക് ഏറ്റവും ഞാൻ എപ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്, ഈ ഡെന്റിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ. ഇപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം ഡെന്റിസ്റ്റുകളാണ് ഓരോ വർഷവും പ്രൊഡ്യൂസ് ചെയ്ത് വിടുന്നത്. പക്ഷേ ഈവൻ അവർക്കൊരു പ്രാക്ടീസിന് ഫ്രീ ആയിട്ട് പോലും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, ഓവർ സപ്ലൈ ആണ്. ആൻഡ് വെരി സൂൺ ദിസ് MBBS ഓൾസോ ഇസ് ഗോയിങ് ടു ബി ലൈക്ക് ദാറ്റ്. അതുകൊണ്ട് ഈ വൈറ്റ് കോളർ ജോബ്സും എഞ്ചിനീയറിംഗ് മറ്റേത് മറിച്ചതെന്നൊക്കെ പറയുന്നത് മാത്രം നോക്കാതെ ഐ തിങ്ക് വി ഷുഡ് ലുക്ക് ഫോർ സം അതർ ഏരിയാസ്. സം അതർ ഏരിയാസ് എന്ന് പറയുന്നത് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്, ലെസ് ടാലന്റഡ് ആൾക്കാരുമുണ്ട്. എവ്രി വൺ ഹാസ് ഗോട്ട് ഈക്വൽ ഓപ്പർച്യൂണിറ്റി. അതുകൊണ്ട് ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയെങ്കിലും തെറ്റിപ്പിടിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകും. പക്ഷെ ലെസ് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇത് അക്കാഡമിക്സ് മാത്രം നോക്കിയിരുന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ രക്ഷപ്പെടില്ല. സോ യു ഷുഡ് ലുക്ക് ഫോർ അതർ ഓപ്ഷൻസ്. ഞാൻ എക്സാമ്പിളായിട്ട് ഒരെണ്ണം കൂടെ പറയാം. ഈ കോച്ചിങ് സെന്റേഴ്സ് ഉണ്ട് നമ്മുടെ പാലായിൽ തന്നെ. ഞങ്ങൾക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള ബ്രില്യൻ കോച്ചിങ് സെന്റർ ഉണ്ട്. ഈ കഴിഞ്ഞ നീറ്റിൽ അവർ ക്ലെയിം ചെയ്തു ദേ ഹാവ് 132 പീപ്പിൾസ് ക്വാളിഫൈഡ് ഫോർ നീറ്റ്. അപ്പോ ഇറ്റ്സ് എ ഗുഡ് നമ്പർ. ആ 132 പേരിൽ ഒരു 10-15 പേരെയെങ്കിലും വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ക്ലെയിം ചെയ്യുന്നുണ്ട് ഇവർ ഞങ്ങളുടെ സ്റ്റുഡന്റ് ആണെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഓൾ 132 ആർ ബില്യൻസ്. പക്ഷേ നമുക്കൊന്ന് മനസ്സിലാക്കണം, അവര് എത്ര പേർ അവിടെ ട്രൈ ചെയ്തിട്ടാണ് ഈ 132 പേര് സെലക്ട് ആയത്. അറൌണ്ട് 25,000 ആണ് അവരുടെ ടോട്ടൽ സ്റ്റുഡൻസ് അവിടെ ഉള്ളത്. അപ്പോ ആസ് എ റിച്വൽ നമ്മൾ ഈ കോച്ചിങ് സെന്ററിൽ പോയി 2 കൊല്ലം വെറുതെ തള്ളി അതിനകത്ത് നമുക്ക് അതിനകത്ത് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് പോകാൻ പറ്റൂ പാടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ യു ഷുഡ് ലുക്ക് ഫോർ ഏരിയാസ് ബിയോണ്ട് ദാറ്റ്. അത് കുറച്ച് ആ ഏരിയാസിൽ നോക്കുകയും റിസ്ക് എടുക്കാനും തയ്യാറാവണം. അപ്പോ റിസ്ക് എടുക്കണം എന്ന് പറയുന്ന പണ്ട് ഒരു നല്ലൊരു ഒരു ചൊല്ലുണ്ട്, ഫോർച്യൂൺ ഫേവേഴ്സ് ബോൾഡ്, ഫോർച്യൂൺ ഫേവേഴ്സ് ദ ബ്രേവ്. ആൻഡ് ഇതൊക്കെ മിലിറ്ററി പാർലേസിലുള്ള കുറെ സംസാരങ്ങളാണ്, ഫോർച്യൂൺ ഫേവേഴ്സ് മിലിറ്ററി അല്ലെങ്കിൽ പാരാമിലിറ്ററി. കാരണം അവിടെ ഒത്തിരി റിസ്ക് എടുത്ത് ഓപ്പറേഷൻസ് നടത്തേണ്ട ആവശ്യങ്ങൾ വരുന്നുണ്ട്. അവിടെ ഫോർച്യൂൺ തീർച്ചയായും ഒരു ഒരു ഇത് തന്നെയാണ്. പക്ഷേ റിസ്ക് എടുക്കുന്നവർക്ക് ഫോർച്യൂൺ എപ്പോഴും ഉണ്ടാവും, അവർ ജയിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇപ്പോൾ ഞാൻ ആ സഫാരി TV യെ പറ്റി പറഞ്ഞു. സഫാരി TV യിൽ എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഒരു ഡോക്ടർ ലാൽ
അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥ പറഞ്ഞിരുന്നു. ഹി വാസ് വെരി ഈസ് എ വെരി ഫേമസ് പേഴ്സൺ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്തിരുന്നതാണ്, ന്യൂസിലൻഡിലും അമേരിക്കയിലും ഒക്കെ. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ മക്കള് ന്യൂസിലൻഡിലായിരുന്നു പഠിച്ചിരുന്നത്. ബൈ ദ ടൈം ദേ കംപ്ലീറ്റഡ് ദെയർ 10th ക്ലാസ്, അവര് അവരുടെ പഠിത്തത്തിന്റെ അവരുടെ സബ്ജക്റ്റുകളിലെല്ലാം എടുക്കാനായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ കുറെ അധികം വൊക്കേഷണൽ ആക്ടിവിറ്റീസ് ട്രെയിനിങ് അവർക്ക് കിട്ടി. അതായത് അദ്ദേഹം പറയുകയായിരുന്നു, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു സോഫ കേടായി കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പയ്യൻ അവൻ ആ സോഫ അഴിച്ച് അത് അത് റിപ്പയർ ചെയ്ത് അവിടെ ഇട്ടു. അവർക്ക് വേറെ ആരെയും വിളിക്കേണ്ടി വന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കൂളിൽ ഈ പഠനത്തിന്റെ കൂടത്തിൽ തന്നെ മറ്റ് ആക്ടിവിറ്റീസും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. സോ വി ഷുഡ് ബി വട്ട് ഈസ് എ ഫിറ്റ് ഇനഫ് ടു ഹാൻഡിൽ ദീസ് കൈൻഡ് ഓഫ് സിറ്റുവേഷൻ. അതുകൊണ്ട് വളരെ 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 അധികം ഏരിയാസിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് വൈറ്റ് കോളർ ജോബ്സിന് വേണ്ടി മാത്രം നോക്കാതെ സൈഡിലേക്ക് പോയാൽ അതായിരിക്കും നല്ലത്. ഞാൻ ഒന്ന് രണ്ട് സംഗതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത്, പോലീസ് അല്ലെങ്കിൽ പാരാമിലിറ്ററി അല്ലെങ്കിൽ ആർമിയിലേക്ക് നമ്മളുടെ ആൾക്കാർ വളരെ കുറവാണ് പോകുന്നത്. അവിടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളത്. ഇടുക്കിക്കാരെന്ന് പറയുന്നത് എൻ്റെ കാൽക്കുലേഷനിൽ ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആൾക്കാരായിരിക്കും. കാരണം നിങ്ങൾ കൂടുതൽ ഡിഫിക്കൽട്ടായിട്ടുള്ള സ്ഥലത്ത് ജീവിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ഫിസിക്കൽ എഫിഷ്യൻസി കൂടുതലായിരിക്കും. അപ്പോൾ പോലീസിൽ വളരെയധികം ചാൻസുകളുണ്ട്. ഫോർ എക്സാമ്പിൾ CRP, BSF, ITBP എന്നൊക്കെ പറയുന്ന ഈ ഫോഴ്സുകളിലെല്ലാം കോമൺ എക്സാംസ് ആണ് നടക്കുന്നത്, സബ് ഇൻസ്പെക്ടർ ആൻഡ് ഓഫീസേഴ്സ് ആയിട്ട്. അതിന് നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള റെപ്രസെൻറ്റേഷൻ ആക്ച്വലി തീരെ കുറവാണ്. ഒരു സമയമുണ്ടായിരുന്നു, ഒരു 50-60 പേരുടെ ബാച്ച് CRPF ഓഫീസേഴ്സ് വരുമ്പോൾ അതിനകത്ത് ഒറ്റ മലയാളി പോലും ഇല്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ മാറിയിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ കേരളം വിട്ടു പോകാനും കേരളത്തിൽ നിന്ന് പുറത്തു പോയി ഇതുപോലെ ചലഞ്ചസ് എടുക്കാനുമുള്ള ഒരു മെന്റാലിറ്റി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വളരെ ഫിറ്റാണ് ഈ ഫോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് ആ ഇതിലേക്ക് ആൾക്കാരെ തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പ്രോഗ്രാം ഈ പാൻഡമിക് കഴിയുമ്പോൾ തുടങ്ങുന്നുണ്ട്. അതായത് കോൺസ്റ്റബിൾസ് ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓഫീസേഴ്സ് ആയിക്കോട്ടെ, അവരുടെ പ്രിപ്പറേഷന് വേണ്ടി പാലായിൽ ഞാനൊരു ചെറിയ അക്കാഡമി സ്റ്റാർട്ട് ചെയ്ത് അവരുടെ ഈ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ, ഈ എംപ്ലോയ്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ അവരെ ഒരു 2 അല്ലെങ്കിൽ 3 മാസത്തേക്ക് പ്രിപ്പയർ ചെയ്യാനും ആ പ്രിപ്പറേഷൻ ഉൾപ്പെടെ അതിൽ അതിൽ എൻ്റെ പാക്കേജിനകത്ത് സ്വിമ്മിങ് പഠിപ്പിക്കുക എന്നുള്ള ഒരു ഒരു പാക്കേജും കൂടെ തീർച്ചയായും ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാവരെയും സ്വിമ്മിങ് ലിറ്ററേറ്റ് ആക്കാനും ആ കൂട്ടത്തിൽ തന്നെ എംപ്ലോയ്മെൻറ്റിന് ഫിറ്റാക്കാനുമുള്ള ഒരു പ്രോഗ്രാം ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്ലാൻ ആഗ്രഹമുള്ള ആവശ്യമുള്ളവർക്ക് തന്നെ പിന്നീട് കോൺടാക്ട് ചെയ്യാം. പിന്നെ വേറൊരു ഏരിയ എന്ന് പറയുന്നതാണ്, ഞാൻ അതിന് മുമ്പൊരു ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് പറയാം. നമ്മൾ പ്രൗഡ്ലി പറയാറുണ്ട് ഇന്ത്യ ഈസ് എ വെരി യങ് കൺട്രി. 65% ഓഫ് ദ പോപ്പുലേഷൻ ഓഫ് ഇന്ത്യ ഈസ് യങ് നൗ. യങ് എന്ന് പറയുന്നത് ഏകദേശം 15-35 ഇടയ്ക്ക് പ്രായമുള്ള ആൾക്കാരാണ് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ 65% ഉള്ളത്. പക്ഷേ ഒരു 2050 ആകുമ്പോഴത്തേക്കും ഈ 65% അധികം വിൽ ബിക്കം ഓൾഡ് പീപ്പിൾ. ഓക്കെ, ഡെത്ത് എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും 2020 ആകുമ്പോഴത്തേക്കും ഏകദേശം 20% ഓഫ് ദ ഇന്ത്യൻ പോപ്പുലേഷൻ വിൽ ബി മോർ ദാൻ 65 years old. That means around 30 crore people of the country will be more than 65 years old. Appo endha nu cheyyanal namukku ipo geriatric care ennu parayna oru area develop aayi varukayanu. ഈ ഓൾഡ് ഏജ് ആൾക്കാരെ ലുക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ജിറിയാട്ടിക് കെയർ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ അധികം എംപ്ലോയ്മെന്റ് ജനറേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഏരിയയാണ്. സോ യു മേ തിങ്ക് ഇൻ ദാറ്റ് ദോസ് ലൈൻസ് സ്റ്റാർട്ട് സംതിങ് ലൈക്ക് ആൻ ഏജൻസി ഓർ സംതിങ് ടു ഡു ടു പ്രൊവൈഡ് ദീസ് കൈൻഡ് ഓഫ് പീപ്പിൾ. ഞങ്ങളുടെ ഞാനും വിനേജ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ, ബാംഗ്ലൂരിലെ ഓർഗനൈസേഷനുമായിട്ട് ചേർന്ന് ഗവൺമെന്റിന്റെ ലേബലിൽ തന്നെ നാഗാലാൻഡ് ആൻഡ് മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ ആൾക്കാരെ ഈ കാര്യത്തിൽ ട്രെയിൻ ചെയ്ത് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. സോ വി ആർ ഓൾസോ ജനറേറ്റിംഗ് എംപ്ലോയ്മെന്റ്, വി ആർ ഓൾസോ ലുക്കിംഗ്, നമ്മൾ ഈ ഏരിയ ഐഡന്റിഫൈ ചെയ്തു, ഓൾറെഡി വി ആർ ഡൂയിങ് ഇറ്റ്. ഇഫ് യു ക്യാൻ ഓൾസോ തിങ്ക് അബൌട്ട് ദോസ് തിങ്സ് യു ക്യാൻ സ്റ്റാർട്ട് സംതിങ് ന്യൂ. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ബർത്ത് റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം സ്റ്റേഷനറി സ്റ്റാറ്റിക് ആയിട്ടുണ്ട്. നമ്മൾ വളരെ 1% മറ്റോ ഉള്ളൂ ഗ്രോത്ത് ഉള്ളൂ. അറ്റ് ദ സെയിം ടൈം ഡെത്ത് റേറ്റും കുറഞ്ഞിട്ടുണ്ട്. ലൈഫ് എക്സ്പെക്ടൻസി ഇൻ 1969 was 47 and now it is approximately 70. ഇപ്പോൾ ആൾക്കാർ മരിക്കുന്നില്ല.
ഇനി കുറേ നാളുകൾ കൂടി കഴിയുമ്പോഴത്തേക്കും വി വിൽ ഓവർടേക്ക് ജപ്പാൻ. ജപ്പാനാണ് ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ഓൾഡ് ഏജ് ഉള്ള കൺട്രി. അവര് അവിടെ സെന്റനേറിയൻസ് അതായത് നൂറിൽ കൂടുതൽ വയസ്സുള്ള ആൾക്കാരുടെ ഏറ്റവും കൂടുതലുള്ളത് ജപ്പാനിലാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഓൾഡ് ഏജ് കാര്യം നമ്മൾ വി ആർ ഗോയിങ് ടു ഓവർടേക്ക് ദം ഇൻ അനദർ 20-25 ഇയേഴ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഓൾഡ് ഏജിന്റെ റിലേറ്റഡ് ബിസിനസ്സുകൾ നോക്കാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. അതുപോലെ തന്നെ സ്വിമ്മിംഗ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്പോർട്സ് ആയിട്ട് അത് സജസ്റ്റ് ചെയ്യാനുള്ള എൻ്റെ നിങ്ങളുടെ പ്രായം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആസ് എ ലൈഫ് സേവിങ് ഡിവൈസ് എന്ന ലൈഫ് സേവിങ് ഒരു ഇതായിട്ട് നിങ്ങൾക്ക് സ്വിമ്മിങ് പഠിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല ഡിമാൻഡുള്ള ഒരു ഒരു പ്രൊഫഷനാണ് ലൈഫ് ഗാർഡ്സ്. ഇന്ത്യയിലും ഈവൻ വിദേശത്തും ഗൾഫ് കൺട്രീസിലൊക്കെ സ്വിമ്മിംഗ് പൂൾസുകളൊക്കെ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. ഇപ്പം ആൾക്കാർക്ക് അവയർനെസ് വന്നതുകൊണ്ട് സ്വിമ്മിംഗ് പൂളുകൾ ഒത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അതിനകത്തെല്ലാം ലൈഫ് ഗാർഡ്സിനെ ആവശ്യമുണ്ട്. സോ ഈ ദോസ് ഹു ക്യാൻ സ്വിം ക്യാൻ അണ്ടർഗോ ദിസ് ലൈഫ് ഗാർഡ് ട്രെയിനിങ് ആൻഡ് ലുക്ക് ഫോർ ജോബ്സ് ഇൻ ആസ് എ ലൈഫ് ഗാർഡ്. പിന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് ഇതെല്ലാം നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇതിനു മുമ്പ് വന്നിരുന്ന എല്ലാവരും തന്നെ ഹംബിൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും റിമോട്ട് പ്ലേസസിൽ നിന്നും വന്ന് സക്സസ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ അത് ഒരു വളരെ മിനിസ്ക്യൂൾ പെർസെൻറ്റേജ് ആണ് ഈ സക്സസ്ഫുൾ സ്റ്റോറി പറയാൻ നിങ്ങളുടെ അടുത്ത് വരുന്നത്. അതുകൊണ്ട് അത് അവർക്കൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു പ്രത്യേക ദൈവാനുഗ്രഹം, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്ക് ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ വരാൻ പറ്റത്ത്. ഞാൻ നേരത്തെ പറഞ്ഞു ഫോർച്യൂൺ ഫേവേഴ്സ് ദ ബോൾഡ് ആൻഡ് ദോസ് ഹു ആർ ഹാവിംഗ് ഇനിഷ്യേറ്റീവ് അവർക്കൊക്കെ ഫോർച്യൂൺ അവരെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ ഈ പറഞ്ഞ എല്ലാം നിങ്ങളെ ഇതിനു മുമ്പ് വന്ന 9 പേരുടെയും എൻ്റെയും കാര്യത്തിലെല്ലാം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇനിഷ്യേറ്റീവും നമ്മുടെ ഹാർഡ് വർക്കും കാരണം ഫോർച്യൂൺ. വാട്ട് ഈസ് ഫോർച്യൂൺ? ഫോർച്യൂൺ എന്ന് പറയുന്നത് ലക്ക് എന്ന് പറയാം. അല്ലെങ്കിൽ വാട്ട് ഈസ് ലക്ക്? ലക്ക് ഈസ് ഓൾസോ ഓൾ ഗിവൺ ബൈ ദ ഓൾ മൈറ്റി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടെ മിസ്റ്റർ സി എം മാത്യു പറഞ്ഞ ആ ഗോഡ്സ് ആപ്പിനെ പറ്റി ഒരു രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരുന്നു ഗോഡ്സ് ആപ്പ് ടോക്ക് ടു ഗോഡ് ഫോർ എ വൈൽ ഇൻ ദ എവറി ഡേ. യെസ്, ദാറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ്. നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം, ദൈവത്തിനോട് നന്ദി പറയണം. കാരണം there is somebody who is controlling all of us, who nobody knows who it is. Every religion says that it is our God. പക്ഷെ നമ്മൾ ഇച്ചിരൂടെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ദാറ്റ്സ് ബിയോണ്ട് നമ്മുടെ കോംപ്രിഹെൻഷൻ ബിയോണ്ട് ആണ്. സോ വി ജസ്റ്റ് ഡിസൈഡ് ദറ്റ് ദെർ ഈസ് എ ഗോഡ്. ഐ എം എ ക്രിസ്ത്യൻ ബിക്കോസ് ഐ വാസ് ബോൺ ഇൻ എ ക്രിസ്ത്യൻ ഫാമിലി. സെയിം ഈസ് ഇൻ എവറിബഡീസ് കേസ്. ദ റിലീജിയൻ യു ഹാവ് ചോസൺ ഇറ്റ് ഈസ് നോട്ട് ബൈ ചോയ്സ്, ഇറ്റ് ഹാസ് ബീൻ ഇമ്പോസ്ഡ് ഓൺ അസ്. സോ റിലീജിയസ് എത്രമാത്രം ആകണമെന്നുള്ളത് നിങ്ങൾ പറയുക. ഇപ്പോൾ അതിനകത്തൊരു തമാശ അല്ലെങ്കിൽ ഒരു ഒരു എഗെയിൻ ഒരു സറ്റയർ സംഭവം ഞാൻ പറഞ്ഞു തരാം. യൂണിവേഴ്സിറ്റി ഓഫ് വാഷിങ്ടൺ ഒരിക്കലൊരു എക്സാം നടത്തി. ആ എക്സാമിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, കെമിസ്ട്രി പേപ്പറിലായിരുന്നു. അതിനകത്ത് ചോദിച്ചിട്ടുണ്ട് ഈസ് ഹെൽ എക്സോതെർമിക് ഓർ എൻഡോതെർമിക് എന്ന്. അത് നിങ്ങൾ ഗൂഗിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാം. ആ ഈസ് ഹെൽ എക്സോതെർമിക് ഓർ എൻഡോതെർമിക് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം വരും. അതിനകത്ത് ഒരു പയ്യൻ കൊടുത്ത ഒരു ഉത്തരത്തിനെ പറ്റി അതിനെ പറയുന്നുണ്ട്. അതിനകത്ത് അയാൾ വിശകലനം ചെയ്തതിനനുസരിച്ച് കഴിഞ്ഞാൽ നോബഡി ഗോസ് ടു ഹെവൻ ബിക്കോസ് ഞാൻ പറയുന്നു എൻ്റെ റിലീജിയനുള്ളവർ മാത്രമേ ഹെവനിൽ പോകുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും പറയുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരാൾ എല്ലാ റിലീജിയനും ഇല്ലാത്തതുകൊണ്ട് നോബഡി ഗോസ് ടു ഹെവൻ, എവരിബഡി വിൽ ഗോസ് ടു ഹെൽ, ആൻഡ് ദ ഹെൽ ദെയർഫോർ ഈസ് എൻഡോതെർമിക് എന്നുള്ളൊരു പ്രൂഫ് വന്നിട്ടുണ്ട്. പക്ഷേ ഒന്ന് വായിച്ചു നോക്കുന്ന നല്ലതായിരിക്കും. ദാറ്റ്സ് എ ജോക്ക് ആസ് വെൽ. അപ്പോൾ റിലീജിയൻ ഷുഡ് ബി ഓർ ദ ഫെയ്ത്ത് ഷുഡ് ബി ലിമിറ്റഡ് ടു പ്രേയിങ് ടു ഗോഡ് ആൻഡ് ഗിവിംഗ് ഹിം താങ്ക്സ് ആൻഡ് വർക്ക്. യു കനോട്ട് അച്ചീവ് എനിത്തിങ് വിതൗട്ട് ഹാർഡ് വർക്ക്. ഒരു അനദർ സറ്റൈറിക് മൂവിയുണ്ട്, ഹിന്ദി മൂവിയാണ്, കെ. അത് ആമീർ ഖാനാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരു ഏലിയൻ നമ്മുടെ ഭൂമിയിലേക്ക് വന്നിട്ട് അയാൾ കാണിക്കുന്ന കോപ്രായങ്ങളുള്ള ഒരു സറ്റയർ ആസ് വെൽ ആസ് തമാശ മൂവിയാണ്. അതിനകത്തും അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഹീ വാസ് വാച്ചിങ് എല്ലാവരും അമ്പലത്തിലും പള്ളിയിലും പോയി പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു, ഭയങ്കര പ്രാർത്ഥന. അപ്പോൾ അതിനെ അവര് അത് ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു എക്സാം സെന്ററിന്റെ മുമ്പിൽ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരു കല്ല് കൊണ്ട് അയാളെ സ്ഥാപിച്ചു, അതിന്റെ മുകളിൽ ഒരു കുറച്ച് കുങ്കുമം ഇട്ടിട്ട് കുറച്ച് പൈസയും അതിന്റെ മുമ്പിൽ ഒരു കടലാസത്തിൽ വെച്ചിരുന്നു. അപ്പോൾ പരീക്ഷ എഴുതാൻ വന്നിരുന്ന എല്ലാ പിള്ളേരും ഇത് കാണുന്നു, ഉടനെ പോയി ആ കല്ലിനെ പ്രാർത്ഥിക്കുന്നു, അവിടെ പൈസ ഇട്ടിട്ട് പോകുന്നു പരീക്ഷ എഴുതാൻ വേണ്ടി. സോ
they are not bothered what it is, which God it is. അവർക്ക് രക്ഷിക്കണം, പരീക്ഷയിൽ പാസ്സാക്കാൻ വേണ്ടി ദൈവം വേണം. പക്ഷെ ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്നതാണ്, പരീക്ഷയെ പാസ്സാകാൻ വേണ്ടി ദൈവം നിങ്ങൾക്ക് ദൈവത്തിനോട് ചോദിക്കേണ്ട കാര്യമില്ല. യു ഡു യുവർ പാർട്ട്. നിങ്ങൾക്ക് ചെയ്യാനുള്ള പണി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈവൻ വിതൗട്ട് ആസ്കിങ് ഗോഡ് വിൽ ഗീവ് യു. അതുകൊണ്ട് വളരെ കാര്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുകയും ദൈവത്തിനോട് അത്യാവശ്യത്തിനുള്ള ഒരു നന്ദി പറയുക, നന്ദി പറയുക, പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ നന്ദി പറയുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം ഐ എം വാട്ട് ഐ ആം ബിക്കോസ് ഓഫ് ഗോഡ്സ് ഗ്രേസ്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ചെറിയ ഇൻസിഡൻറ്റ് കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് നാഷണൽ അക്വാട്ടിക് മീറ്റ് നടക്കുകയാണ്. ഞാൻ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, പക്ഷേ ആ മത്സരവും എൻ്റെ പ്രീ ഡിഗ്രി എക്സാമുമായിട്ട് ക്ലാഷായി. മത്സരം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന 5 ദിവസത്തിൽ ആദ്യത്തെ 2 ദിവസം 3 ദിവസം എനിക്ക് പ്രീ ഡിഗ്രി എക്സാം ആയിരുന്നു. അപ്പോൾ എൻ്റെ എക്സാം കഴിയുമ്പോൾ ഇനിയും 2 ദിവസം കൂടെ മത്സരം ബാക്കിയുണ്ട്. എക്സാം വൈകിട്ട് 4 മണിക്ക് 5 മണിക്ക് തീരുന്നു. ഞാൻ ഇമ്മീഡിയറ്റ്ലി ഒരു ബാഗും പാക്ക് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ആ സമയത്തൊക്കെ ബസ്സിൽ രാത്രിയിൽ ഒരു ബസ്സിൽ കയറി തിരുവനന്തപുരത്ത് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് കോട്ടയത്ത് രാത്രി ഏകദേശം 10:30 നിൽക്കുമ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ഒരു ബസ് അവിടെ കൊണ്ട് റിവേഴ്സ് ചെയ്ത് പാർക്ക് ചെയ്യുകയാണ്. അതിനകത്തൊരു സീറ്റ് പിടിക്കാൻ വേണ്ടി ഞാൻ ആ ബസ്സിന്റെ ഒപ്പം നടന്ന് ഏറ്റവും ഫ്രണ്ടിലുള്ള സീറ്റിലുള്ള ആള് അവിടെ ഇറങ്ങുന്നു. അയാൾ ഇറങ്ങുന്ന സ്ഥലത്ത് എൻ്റെ ബാഗ് വയ്ക്കാൻ വേണ്ടി ആ ബസ്സിന്റെ കൂടെ നടന്ന് അവസാനം എൻ്റെ ബാഗ് വെച്ചു. ബാഗ് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ പാദത്തിന്റെ 1 ഇഞ്ച് പോലും അകലത്തിലല്ല ആ ബസ്സിന്റെ ഫ്രണ്ട് ടയർ എൻ്റെ കാലിന്റെ തൊട്ടടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഇഞ്ച് വ്യത്യാസവും കൂടെ വന്നിരുന്നെങ്കിൽ എൻ്റെ കാലിൽ ആ ബസ്സിന്റെ ടയർ കയറിയാണ്. ആ ബസ്സിന്റെ എൻ്റെ കാലിൽ കയറിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ ടോട്ടൽ മാറിപ്പോയാണ്. അതായത് ആ സ്വിമ്മിങ് പോട്ടെ, അതിനകത്ത് പോകാനേ പറ്റില്ല, കാല് ചതഞ്ഞു പോയി കഴിഞ്ഞാൽ എൻ്റെ ഫ്യൂച്ചർ തീർന്നു. ഒരു സ്വിമ്മർ എന്നുള്ള നിലയിൽ ഫെയിലായതിനെയും ഒരു ഫോഴ്സിൽ പോകാൻ പറ്റാതെ വന്നതിനെയും, സോ ഇറ്റ് വാസ് ദ ഗോഡ്സ് ഗ്രേസ് ആ സമയത്ത് എന്നെ രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ പല അനുഭവങ്ങളിലും എനിക്ക് ദൈവത്തിൽ നിന്ന് രക്ഷ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ബിക്കോസ് എൻ്റെ ഇനിഷ്യേറ്റീവ് കൊണ്ടായിരിക്കും എനിക്ക് ആ ഭാഗ്യങ്ങളും ആ അനുഗ്രഹങ്ങളും കിട്ടിയത്. എന്നിട്ട് ഞാൻ ആ ബസ്സിൽ കയറി രാവിലെ 5:30 ട്രിവാൻഡ്രത്തിൽ നിന്നിറങ്ങി 8 മണിക്ക് മത്സരിക്കാൻ പോയി. എന്നിട്ട് എനിക്ക് നാഷണൽ ലെവലിൽ 3rd കിട്ടി. സോ അതെൻ്റെ ഡെഡിക്കേഷനും എൻ്റെ വിൽ പവറും എല്ലാം കൊണ്ടാണ് എനിക്കത് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഒരിക്കൽ പാലായിൽ നമ്മുടെ കോളേജിൻ്റെ മുമ്പിൽ നിന്ന് ബസ്സിൽ കയറി, ബസ്സിൽ ഡോറിൽ തൂങ്ങിക്കിടന്നിങ്ങനെ പോകുന്ന സമയത്ത് ആ ബസ് സ്റ്റാർട്ട് ചെയ്ത് മുമ്പിൽ കിടന്നിട്ട് ബസ്സിനെ ഓവർടേക്ക് ചെയ്തിരുന്ന സമയത്ത് എൻ്റെ ബാക്ക് ആ സ്റ്റേഷനറി ബസ്സിൻ്റെ അവിടെ ഇടിച്ചിട്ട് ഞാൻ താഴെ പോയി ആ ബസ്സിൽ ഇടിച്ചിട്ട് ഞാൻ ഈ ഓടി വരുന്ന ബസ്സിൻ്റെ അടിയിലാണ് എൻ്റെ കാല് കിടക്കുന്നത്. എൻ്റെ സ്പോർട്സിലുണ്ടായിരുന്ന അല്ലെങ്കിൽ എൻ്റെ ഫിസിക്കൽ എബിലിറ്റി അല്ലെങ്കിൽ എജിലിറ്റി കാരണം ഞാൻ അവിടെ നിന്ന് ഡൈവ് ചെയ്ത് അല്ലെങ്കിൽ ഉരുണ്ട് മാറിയത് കൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ഈ ബസ്സിൻ്റെ ചക്രം എൻ്റെ ദേഹത്ത് കയറിപ്പോയനെ. സോ ദീസ് ആർ ഓൾ ലക്കി അല്ലെങ്കിൽ എന്താ പറയുന്നത് ഫോർച്യൂൺ അല്ലെങ്കിൽ ഗോഡ്സ് ഗ്രേസ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അവിടെ നിന്നൊക്കെ മാറി അല്ലെങ്കിൽ ഇത്രയും ദുർഘടം പിടിച്ച ഛത്തീസ്ഗഡിലും ശ്രീനഗറിലും അങ്ങനെ കാശ്മീരിലും അവിടെയൊക്കെ ജോലി ചെയ്തിട്ട് എത്രയോ ആൾക്കാർ ഞങ്ങളുടെ ഒപ്പമുള്ളവരും അപകടത്തിലും അല്ലെങ്കിൽ ഇൻസിഡൻസിലും മരിച്ചിരിക്കുന്നു. അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ യു നീഡ് സ്പെഷ്യൽ ബ്ലെസ്സിങ് ഓഫ് ദ ഗോഡ്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് സ്പോർട്സ്മാൻമാരുടെ കാര്യങ്ങൾ പറയാം. ദേ വെയർ നോട്ട് അറ്റ് ഓൾ ഗുഡ് ഇൻ അക്കാഡമിക്സ്. പി ടി ഉഷ, ഷൈനിയുടെ ഹസ്ബൻഡ് വിൽസൺ, ഏഷ്യൻ ഗെയിംസ് ഗോൾഡ് മെഡലിസ്റ്റ് വത്സമ്മ, അഞ്ജു ബോബി ജോർജ്, സെബാസ്റ്റ്യൻ സേവിയർ എന്ന് പറയുന്ന നമ്മുടെ ഒളിമ്പ്യൻ, ഇപ്പോഴത്തെ നമ്മുടെ ഒളിമ്പ്യനും ഏറ്റവും സ്റ്റാൻഡേർഡുള്ള നീന്തൽക്കാരനുമായിട്ടുള്ള സജൻ പ്രകാശ്, ഇവരൊന്നും അധികം പഠിച്ചിട്ടേ ഇല്ല. അവരൊക്കെ അവരുടെ സ്വിമ്മിങ്ങിന്റെ കെയർ ഓഫിലാണ്. പക്ഷെ അവരെല്ലാവരും അവരവരുടെ ഡിപ്പാർട്ട്മെന്റിൽ വലിയ ലെവലിലാണ് ഇരിക്കുന്നത്. ഷൈനി വിൽസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ജനറൽ മാനേജർ ഓഫ് FCI ആണ്. വിൽസൺ എന്ന് പറയുന്നത് സ്പോർട്സ് ഓഫീസർ ഇൻ സദേൺ റെയിൽവേ. സെബാസ്റ്റ്യൻ സേവിയർ ഈസ് ഓൾസോ. സജൻ പ്രകാശ്, റെയിൽവേയിൽ ജോലി ഉണ്ടായിരുന്ന സജൻ പ്രകാശിനെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുവന്ന്, അതായത് മോട്ടിവേറ്റ് ചെയ്ത് ഇവിടെ ഇൻസ്പെക്ടറായിട്ട് കേരള പോലീസിൽ ജോലി കൊടുത്തിരിക്കുകയാണ്. അതായത് ജോലി അവരുടെ പുറകെ ഓടി നടക്കുകയാണ്. ബാക്കി സമയങ്ങളിൽ ബാക്കി എല്ലാ വേക്കൻസികളും സ്റ്റാൻഡ് സ്റ്റില്ലായി അല്ലെങ്കിൽ ആരെയും അപ്പോയിന്റ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ പോലും സ്പോർട്സുകാർക്ക് അപ്പോയിന്റ്മെന്റ്സ് കിട്ടിക്കൊണ്ടിരിക്കും. സോ സ്പോർട്സ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. ബട്ട് ഐ എം നോട്ട് അഡ്വൈസിങ് യു ടു ടേക്ക് അപ്പ് എ സ്പോർട്സ് നൗ, ബട്ട് ഇഫ് യു സംബഡി ഈസ് ടാലന്റഡ് കൈൻഡ്ലി ഡു ഇറ്റ്. ലേൺ സ്വിമ്മിങ് ടു സേവ് യുവർ ലൈഫ്, ഫോർ യുവർ ഹെൽത്ത്, ഫോർ യുവർ ഫൺ. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ലൈഫ് ഗാർഡ് എന്നുള്ള ജോലി കിട്ടാൻ വേണ്ടി ഒത്തിരി ചാൻസ് ഉള്ള ഒരു സംഗതിയാണ്. സോ യു പീപ്പിൾ, എനിബഡി ഹു ഇസ് ഇൻട്രസ്റ്റഡ് ക്യാൻ കോൺടാക്ട് മീ ഓൺ ദിസ് തിങ്. സോ ഒരിക്കൽ കൂടി
ഞാൻ ലെസർ മോർട്ടൽസിനോട് ഹേർഡ് മെന്റാലിറ്റി അവോയ്ഡ് ചെയ്യാനും സ്റ്റീരിയോടൈപ്സിൽ പെട്ടുപോകാതെ ഡിഫറെൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യാനും അതനുസരിച്ച് അവരുടെ ലൈഫിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പുതിയ രീതിയിൽ കാര്യങ്ങളെല്ലാം അസസ് ചെയ്യാനും ഇതൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള അഡ്വൈസ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ അക്കാഡമിയിൽ ജോബ് പ്രിപ്പറേഷന് വേണ്ടിയുള്ള ഞാൻ കോഴ്സുകൾ അത് ആരംഭിക്കും ആഫ്റ്റർ ദി പാൻഡമിക്. സോ എനിബഡി ഹൂസ് ഇൻട്രസ്റ്റഡ് ക്യാൻ കോൺടാക്ട് മീ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസൻറ്റേഷൻ അവസാനിപ്പിക്കുകയാണ്. I don't know how it was impressive or how somebody will be taking a leaf out of my experience and do something good in their life. Anyway, I thank Dr. George Kutty for inviting me once again, and for the faculty, for the principal, for the manager, and everybody, and all those who have heard me. Thank you and wish you all the best. Thank you very much, Jacob sir. If anybody has some questions, I think you can ask your questions right now. Hi sir, Jacob sir, am I audible? Yes, I can hear you. I think there are no questions. We can wind it up. Okay, sir, in the life il undaya edengilum marakkan avatho or experience koodi parayumo? Marakkan avatho experience. സർവീസിലായിരുന്നപ്പോഴുള്ള എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് സർ, എന്നും പേടിയോടുകൂടി ഓർക്കുന്ന അതിധൈര്യമായിട്ട് നേരിട്ട എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്? പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഇപ്പൊ ഇമ്മീഡിയറ്റ്ലി അങ്ങനെ ചോദിച്ചുകൊണ്ട് എന്താ പറയുന്നത്, ഛത്തീസ്ഗഡിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ആദ്യമായിട്ട് അവിടെ ചെല്ലുന്ന സമയം ഞങ്ങൾക്ക് അക്കോമഡേഷൻസ് ഇല്ല, ഒരു ഫെസിലിറ്റീസും ഇല്ല. ഒരു പ്രോബ്ലം ഡീൽ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ സ്പെഷ്യൽ ട്രെയിനിൽ അങ്ങോട്ട് വിടുകയാണ്. അവിടെ പോയിട്ട് ഞങ്ങൾ ടെൻഡുകൾ അങ്ങനെയുള്ള സംഘടനകളിലാണ് താമസിക്കുന്നത്. ആ സമയത്ത് ആൾക്കാർക്ക് എന്തായാലും ലീവിലൊക്കെ പോകണം. അപ്പം ഞങ്ങളുടെ ആൾക്കാർ ഒരു റൊട്ടേഷൻ ബേസിസിൽ ലീവിൽ പോകുന്നുണ്ട്. അവിടുന്ന് ബസ് പിടിച്ച് റായ്പൂരിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള രാമഗുണ്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ ബസ്സിൽ പോയി അവിടുന്ന് ട്രെയിൻ പിടിച്ചാണ് ലീവിൽ പോകുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും നക്സൽസ് അവർക്ക് അറിവ് കിട്ടി ഇവരെല്ലാവരും ഇങ്ങനെ ലീവിൽ ബസ്സിൽ പോകുന്നുണ്ടെന്നുള്ളവരും. അപ്പോൾ ഇവർ നക്സൽസ് നൈറ്റ് ബസ്സുകൾ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് സി ആർ പി കാരെങ്ങാനും അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് അബ്ജക്ട് ചെയ്യാനുള്ള ആയിരുന്നു അവരുടെ നീക്കം. പക്ഷേ ഈ ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയതിനു ശേഷം നമ്മൾ എല്ലാവർക്കും ഇൻഫർമേഷൻ കൊടുത്തു, സോ യു ഷുഡ് നോട്ട് ട്രാവൽ ഇൻ ദ നൈറ്റ്. അങ്ങനെ ഇൻസ്ട്രക്ഷൻ എല്ലാം കൊടുത്തിരിക്കുന്ന സമയത്താണ് എൻ്റെ മദർ വാസ് ഇൻ ഡെത്ത് ബെഡ്. എൻ്റെ മദർ ഈ സിങ്കിങ് അതുകൊണ്ട് വേഗം ലീവിൽ വരണം എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ പറഞ്ഞതുപോലെ രാത്രിയിൽ ട്രാവൽ ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ അന്ന് ദന്തവാടയെ പറ്റി പറഞ്ഞു. ദന്തവാടയിൽ നിന്ന് നാട്ടിലെത്തുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഹെർക്കൂരിയൻ ടാസ്ക്കാണ്. ആദ്യമായിട്ട് ഒരു എയർപോർട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ 400 കിലോമീറ്റർ യാത്ര ചെയ്യണം റായ്പൂർ എയർപോർട്ടിൽ പോകാൻ വേണ്ടി. അതല്ല എന്നുണ്ടെങ്കിൽ ബസ് പിടിച്ച് 11 hours ട്രാവൽ ചെയ്താൽ വിശാഖപട്ടണം എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടുന്ന് ട്രെയിൻ പിടിച്ചോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് പിടിച്ചോ പോകാം. അപ്പോൾ അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ബസ് മാത്രമേ ഉള്ളൂ ഒരു വഴി. അങ്ങനെ ഞാനൊരു ബസ്സിൽ കയറി ട്രാവൽ ചെയ്ത് പോയി. ലക്കിലി ഞാൻ ആ ബസ്സിലെ കണ്ടക്ടർ ഒരു മലയാളിയായിരുന്നു. അയാൾ അവിടുത്തെ സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ കണ്ടക്ടറായിരുന്നു. പക്ഷേ സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് പിരിച്ചുവിട്ടതിന് ശേഷം അദ്ദേഹം അത് പ്രൈവറ്റ് ഓപ്പറേഷൻസിന് മാത്രം കൊടുത്തു. അതുകൊണ്ട് അയാൾ പ്രൈവറ്റ് ഇതിലെ കണ്ടക്ടറായി വന്നതാണ്.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ബ്രദറാണെന്ന് പറയണം. ഞാൻ അയാൾ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിനു ശേഷം പറഞ്ഞു, ഇതിനകത്ത് ഞാനും നക്സൽസ് സ്റ്റോപ്പ് ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ യു ഷുഡ് സേ ദാറ്റ് ദിസ് ഇസ് മൈ ബ്രദർ. അല്ലാന്നുണ്ടെങ്കിൽ സി ആർ പിയുടെ ഒരു ഇൻഡിക്കേഷൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ തീർച്ചയായും അത് നമ്മളെ പിടിച്ചുകൊണ്ട് പോവുകയോ കൊല്ലുകയോ എന്തെങ്കിലും ഒക്കെ ചെയ്യും. അത് അങ്ങനെ അതെല്ലാം ആ പോക്കിൽ ഒരു പ്രശ്നമുണ്ടായില്ല. പക്ഷെ തിരിച്ചു ഞാൻ വരുന്നത്, തിരിച്ചു വന്ന് ഞാൻ റായ്പൂരിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ രാത്രിയിൽ ഇതുപോലെ ഒരു ബസ്സിൽ വരുവാണ്. ആ രാത്രിയിൽ അതൊരു ബെർത്തുള്ള ബസ്സായിരുന്നു. ഞാൻ മുകളിലത്തെ ബെർത്തിലായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. ഈ പറഞ്ഞതുപോലെ ഏകദേശം 3 മണിയാവുന്ന രാത്രി 3 മണിയാവുന്ന സമയത്ത് ആ ബസ്സിനെ നക്സൽസ് തടഞ്ഞു. അവര് ചെക്ക് ചെയ്തു, അവര് കുറച്ചുപേരെയൊക്കെ നോക്കി. നോട്ടത്തിൽ അവർക്ക് സി ആർ പി കാരാണെന്ന് ആരും ആർക്കും മനസ്സിലായില്ല. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഐഡിയ കിട്ടാത്തത് കൊണ്ട് അവര് ഇറങ്ങിപ്പോയി. പക്ഷേ നമ്മൾ പോലീസുകാരാണെന്നും അല്ലെങ്കിൽ ഇത്രയും സീനിയർ ഓഫീസർ ആണെന്നും ഒന്നും പറഞ്ഞിട്ട് ആ സമയത്ത് ഒരു കാര്യമില്ല. കാരണം വി ആർ ട്രാവലിംഗ് അൺആംഡ് ആസ് എ സിവിലിയൻ. അന്ന് അവരെന്റെ ഐഡന്റിഫൈ എന്നെ ഐഡന്റിഫൈ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഇവിടെ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാവില്ല ആയിരുന്നില്ല. അതേപോലെ തന്നെ ഒരു വലിയ ഇൻസിഡൻറ്റ് ഉണ്ടായ ശ്രീനഗറിൽ, ഞാൻ റിട്ടയർമെൻറ്റിന് 10 ദിവസം മുമ്പ് ഉള്ള സംഭവമാണ്. ഞാൻ അവിടെ ഞങ്ങൾക്ക് അക്കോമഡേഷൻ അവിടെ തന്നിരിക്കുന്ന സെൻറ്റൂർ ഹോട്ടൽ എന്ന് പറയുന്ന ഒരു 5-star hotel ഇപ്പോൾ ഡിഫങ്ക്ട് ആണ്. അവിടെ ഇതുപോലെ ഗവൺമെൻറ് ഒഫീഷ്യൽസ് മാത്രമേ താമസിക്കുന്നുള്ളൂ. അതിനകത്തായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാനും എന്നെ പോലെ വേറൊരു DIG ഉണ്ട്. അപ്പോൾ അവിടുത്തെ പ്രൈവറ്റ് സെക്യൂരിറ്റി, ആ ഹോട്ടലിലെ കുറച്ച് പ്രൈവറ്റ് സെക്യൂരിറ്റി ഓഫീഷ്യൽസ് ഉണ്ട്, അവിടുത്തെ തന്നെ ലോക്കൽസ് ആണ്. അതിൽ ഒരു പയ്യൻ ഞാൻ വരുമ്പോൾ ഞാൻ വണ്ടിയിൽ വന്നിറങ്ങുന്ന സമയത്ത് സല്യൂട്ട് ചെയ്യും. എന്നോട് എപ്പോഴും ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ ഒരു ദിവസം എന്നോട് ചോദിച്ചു, സർ എനിക്ക് CRPF ചേരണമെന്ന് ആഗ്രഹമുണ്ട്, എന്താണ് അതിന് വഴി? അപ്പോൾ ഞാൻ ചോദിച്ചു അവനോട്, നീ എന്താണ് എന്തുമാത്രം പഠിച്ചിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഗ്രാജുവേറ്ററാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗ്രാജുവേറ്റ്സ് വയസ്സൊക്കെ ശരിയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓഫീസറായിട്ടുള്ള ടെസ്റ്റിന് വേണ്ടി നിനക്ക് അപ്പിയർ ചെയ്യാം. അപ്പോൾ സാറേ ഞങ്ങൾക്ക് ഇവിടെ അതിനുള്ള ഫെസിലിറ്റി ഒന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ ഒത്തിരി കാര്യങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്തു. ഡൽഹിയിൽ നിന്ന് അവന് അതിൻ്റെ ബുക്കുകൾ വരുത്തി കൊടുത്തു ഫ്രീ ആയിട്ട്. അവന് ചെയ്യാനുള്ള കാര്യങ്ങൾ, അവനോട് ഫിസിക്കൽ ആക്ടിവിറ്റീസും ഒക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ബിക്കെയിം കൈൻഡ് ഓഫ് ക്ലോസ് ടു മീ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് റിട്ടയർമെൻറ്റ് പോരാൻ 10 ദിവസം മുമ്പ് ഉള്ളപ്പോൾ ഞാൻ കാണുന്നത് ലോക്കൽ പോലീസ് വന്നിട്ട് ഈ ആളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണ്, ഈ പറയുന്ന പയ്യനെ. അപ്പോൾ ഞാൻ അന്തം വിട്ടു പോയി, എന്താ സംഭവം? പിന്നീട് ഞാൻ എൻ്റെ ആളെ വിട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ വിട്ടു, അല്ലെങ്കിൽ ഇന്റലിജൻസ് ബ്രാഞ്ചിൽ വിട്ടു, അന്വേഷിപ്പിച്ചു വൈ ഹി വാസ് അറസ്റ്റഡ്. അപ്പോ ആണ് അവനെ ഇൻട്രോഗേഷൻ അവൻ റിവീൽ ചെയ്യുന്നത്, അവൻ ഹിസ്ബുൾ മുജാഹിദീൻ എന്ന് പറയുന്ന അവിടുത്തെ ടെററിസ്റ്റ് ഓർഗനൈസേഷന്റെ ഒരു മെമ്പറാണ്. അവനെ ആ ഓർഗനൈസേഷൻ ആ ഹോട്ടലിൽ ജോലിക്കായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അവന് കൊടുത്തിരുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ ടു ബി ഫ്രണ്ട്ലി വിത്ത് മൈ സെക്യൂരിറ്റി പീപ്പിൾ. ഞാനെന്നല്ല, ശ്രീനഗറിൽ അവിടെ സീനിയർ ഓഫീഷ്യൽസ് എല്ലാം യാത്ര ചെയ്യുന്നത് ബുള്ളറ്റ് പ്രൂഫ് വെഹിക്കിളിലാണ്. ഒരു 3-4-5 എസ്കോർട്സ് നമ്മുടെ കൂട്ടത്തിൽ കാണും, വിത്ത് AK-47 ആൻഡ് ഓൾ. അപ്പോൾ എന്നോട് ലോഹ്യം കൂടി, ആ കൂട്ടത്തിൽ എൻ്റെ പ്രൊട്ടക്ഷൻ, എൻ്റെ സെക്യൂരിറ്റി ആളുകളോട് ലോഹ്യം കൂടി, അവരുടെ കൂട്ടത്തിൽ അടുത്തടുത്ത് അവർക്ക് ആക്സസ് കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ മെയിൻ ഇതിൽ നിന്ന് കോറിഡോറിൽ നടക്കുന്ന സമയത്ത് ആ സെക്യൂരിറ്റി ഓഫീസറുടെ തോക്ക് പിടിച്ച് പറിച്ച് എന്നെ വെടിവെക്കണം എന്നുള്ളതായിരുന്നു അവൻ കൊടുത്തിരുന്ന ടാസ്ക്. അവൻ്റെ ഹാൻഡിലേഴ്സ് അവനുമായിട്ട് ടെലിഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതും അല്ലെങ്കിൽ അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്റലിജൻസ് ബ്രാഞ്ച് ITSEL അവർ ഈ കമ്മ്യൂണിക്കേഷൻ എല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഈ സംസാരം ടാപ്പ് ചെയ്തു. അങ്ങനെയാണ് അറിഞ്ഞത് ഇവൻ ഇതിൻ്റെ ആളാണെന്നുള്ളത്. അവനെ അറസ്റ്റ് ചെയ്തിട്ട് പോയി. അവന് അല്ലെങ്കിൽ പിന്നെ സെക്കൻഡ് അവൻ ഓപ്ഷൻ കൊടുത്തിരുന്നത് ഇതായിരുന്നു, ദൽ ലേക്ക് എന്ന് പറയുന്ന ശ്രീനഗറിലെ ദൽ ലേക്കിൻ്റെ ഒരു കോണിലായിരുന്നു ഞാൻ എൻ്റെ ഈ അക്കോമഡേഷൻ, ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ അവർ ടെററിസ്റ്റ് ബോട്ടിൽ ഈ ഹോട്ടലിൻ്റെ പുറത്ത് വരികയും ഇവൻ അവരെ ലീഡ് ചെയ്ത് കൊണ്ടുവന്ന് നമ്മളുടെ പ്രൊട്ടക്ഷൻ താമസിക്കുന്ന റൂമിൽ അറ്റാക്ക് ചെയ്ത് അവരെ കൊല്ലുകയും എന്നിട്ട് അവരുടെ വെപ്പൺസ് എടുത്തുകൊണ്ടുവന്ന് ഫർദർ എന്നെയും എന്നെ പോലെ വേറൊരു DIG ഞങ്ങളെ രണ്ടുപേരെയും വകവരുത്തണം, ഇങ്ങനെയുള്ള ഈ ടാസ്ക് കൊടുത്തിരുന്നു. എഗെയിൻ ഞാൻ ഇവിടെ വീണ്ടും പറയുന്നത് ദൈവാനുഗ്രഹം. ആ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ഇവന്റെ ഈ പ്ലാൻ അത് ലീക്കാകുകയും അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനും പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ തിങ്സ് വുഡ് ഹാവ് ബീൻ മച്ച് മച്ച് ഡിഫറെന്റ്. എനിത്തിങ് എൽസ്? ഹലോ, ഇന്ന്
ശരിക്കും ജെ പി എം കോളേജ് ഭയങ്കര ഹാപ്പി ആയിരിക്കും എനിക്ക് ഉറപ്പാണ്. ബിക്കോസ് 9 കോൺഫ്ലക്സുകൾ കഴിഞ്ഞു, 10th ഒരാൾ എത്തിയപ്പോഴത്തേക്കും നമുക്കറിയാം ഒരു ഡി ഐ ജി ഒരു സി ആർ പി എഫ് ഓഫീസറാണ് വന്നത്. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനായിട്ട് പറ്റി. ഏറ്റവും സന്തോഷം രാജ്യത്തെ സ്നേഹം ഒതുക്കന്നെ തരാനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സർ, എ ബിഗ് സല്യൂട്ട് ടു യു സർ. താങ്ക് യു സോ മച്ച് സർ. എത്ര വലിയൊരു ഉദ്യോഗസ്ഥൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒപ്പം ഇറങ്ങി വന്നിട്ട് വളരെ സിമ്പിൾ ലാംഗ്വേജിൽ ലൈഫ് എക്സ്പീരിയൻസസ് ഒക്കെ പറഞ്ഞു തന്നു. അപ്പോഴും നമുക്കറിയാം പഠിപ്പിസ്റ്റ് കാറ്റഗറിക്കാരോട് പറഞ്ഞു തൽക്കാലം നിങ്ങൾക്കുള്ളതൊക്കെ കിട്ടി, ഞാൻ പാവപ്പെട്ട കുറെ പിള്ളേരോട് സംസാരിച്ചോട്ടെ, അവരുടെ എബിലിറ്റി ഞാനും തിരിച്ചറിഞ്ഞൊരു മനുഷ്യൻ തന്നെയാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ എന്താ പറയുക, ഞങ്ങൾ കഴിവില്ല അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നുമല്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കൂട്ടർ ഇപ്പൊ ഉറപ്പിച്ചിട്ടുണ്ടാവും, യെസ് ഞങ്ങൾക്കും അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്കൂൾ അനുഭവങ്ങൾ, ഓഫീസർ ആയിരുന്ന അനുഭവങ്ങൾ, അതിലൊക്കെ സാർ എടുത്തു പറഞ്ഞൊരു വാക്കുണ്ട്, സ്വിമ്മിങ് സ്വിമ്മിങ് സ്വിമ്മിങ്. എനിക്ക് ഉറപ്പാണ് സാറിന്റെ പാഷൻ അത് തന്നെയാണ്, ലൈഫ് ബ്രത്ത് തന്നെ അതാണെന്ന് തോന്നുന്നു, സ്വിമ്മിങ്ങിനോടുള്ള ആ ഒരു ആഗ്രഹം. തിരിച്ച് രാജ്യത്തെ ഇത്രയും സേവിച്ചിട്ട് വന്നിട്ട് വീണ്ടും കുഞ്ഞുങ്ങൾക്ക് സ്വിമ്മിങ്ങിൽ ട്രെയിനിങ് നൽകണം, അല്ലെങ്കിൽ ഇനിയും ഞാൻ ഒരുപാട് സി ആർ പി എഫ് ഓഫീസേഴ്സിനെ ഈ രാജ്യത്തിന് നൽകുന്നതായിരിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോസസ്സുകൾ ആരംഭിക്കാൻ പോകുന്നുവെന്നും ജെ പി എമ്മിലെ കുട്ടികൾക്കും അവിടെ വന്ന് ചേരാമെന്നും ഇടുക്കിയിലെ കുട്ടികൾക്കും സാധിക്കുമെന്നും മനസ്സിലാക്കി. എനിക്ക് തോന്നുന്നു തുടക്കത്തില് സാറിന്റെ വീട്ടിൽ കറണ്ട് പോയി, ഒത്തിരി പ്രശ്നങ്ങൾ വന്നു, ഈ പ്രോഗ്രാം മാറ്റി വെക്കാതെ കറണ്ട് പോയപ്പോ സാറിന് പറയാമായിരുന്നു ഓക്കെ എനിക്കിന്ന് പറ്റില്ല ഞാൻ ചെയ്യുന്നില്ല എന്ന്. ഒന്നും നോക്കാതെ സാർ എത്ര പെട്ടെന്നാണ് ഓടി അടുത്ത സ്ഥലത്ത് വന്ന് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത്. സാർ, വി കാൻ്റ് എക്സ്പ്രസ് അവർ ഗ്രാറ്റിറ്റ്യൂഡ്. താങ്ക് യു സോ മച്ച് സാർ, താങ്ക് യു വെരി മച്ച്. മേ ഗോഡ് ബ്ലെസ് യു അബണ്ടന്റ്ലി. താങ്ക് യു സാർ. താങ്ക് യു. Now, with your permission, we would like to welcome Ms. Abhila S., the convener of our program, for the word of thanks. Abhila, Ms. Thank you, Ms. Good afternoon to all. First of all, I extended my most sincere thanks to the Almighty God for making today's event a resounding success. On behalf of our college, I extended a really hearty vote of thanks to Dr. T.J. Jacobs, who spared time from his busiest schedule to grace the occasion. Today, we had an opportunity to hear your inspiring journey, and this will surely be going to encourage us in our future events. Your experience have enlightened our minds and have shown us a new path. Thank you so much, sir. Thank you. Next, I express my sincere gratitude to our respected principal, Mr. V.V. Georgukutty, sir, for being the catalyst that stimulated us to do our best and standing us pillars of strength. Thank you, sir. Then I also wish to express my gratitude to our manager, Reverend Father Joby Velaplakal, for providing encouragement and support. Thank you, Father. Then I would like to thank our Lord Vice Principal, Reverend Father Tony Adivoli, our Bursar, Reverend Father Jobin Kunambarayil, and Reverend Father Lito Kulaparambil for their sincere support. Then I will also thank our beloved HOD, Mr. Abhinan Sears, for his guidance and moral support. Thank you for her effort towards anchoring of today. Thank you, Miss. And I also extended my thanks to all the staff members for their enormous cooperation. Last but not least, I thank you all the students for showing their interest in the program. I once again thanks everyone for making this conference.